الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس. الحمد لله رب العالمين. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد، صلاة تنجينا بها من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وتغفر لنا بها جميع الخطيئات. بسم الله بابنا تبارك حيطاننا، ياسين سقفنا، كافها يا عين صاد كفايتنا، حميم عين سين قاف حمايتنا، فسيكفيكهم الله وهو السميع العليم. ربنا تقبل منا ما قرأناه من قرآنك العظيم، وأوصل ثوابه إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. اللهم اجعلنا من خيار أمته يا رب العالمين، وجميع الأنبياء والأولياء والعلماء والصالحين، وجميع مشايخنا ومشايخ مشايخنا كلهم أجمعين. اللهم زدهم شرفا على شرفهم، وفضلا على فضلهم، وكرامة على كراماتهم لديك. بحقهم وبدائهم بارك لنا في جميع أمورنا، لا سيما في تعلمنا وتعليمنا ومجلسنا هذا، وفي جميع أمورنا المتعلقة به، إنك غني عن التفسير والبيان. اللهم اجعل آخر هذا الأمر نجاحا وفلاحا وراحة يا رب العالمين. عليك توكلنا وإليك أنبنا وإليك المصير. حسبنا الله نعم الوكيل، نعم المولى ونعم النصير. اللهم اجعل نعمتنا دائما، ودولتنا قائما، وأولادنا صالحا. اللهم بارك لنا في تعلمنا وتعليمنا، وفي عافيتنا، وفي بيوتنا، وفي أولادنا، وفي معهدنا هذا، وفي تلاميذنا،
وفي درسنا وتدريسنا وحفظنا وفي جميع معاملاتنا يا خير الناصرين. نسألك يا الله راحة الدنيا وراحة الآخرة. اللهم اجعل آخر كلامنا لا إله إلا الله. توفنا وأهلنا مسلمين ولحقنا وإياهم بالصالحين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وانصرنا وانصر جميع المسلمين على أعدائنا يا رب العالمين. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وارحمنا بأنواع رحمتك يا أرحم الراحمين. سلم على خير خلقه سيدنا. السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا محمدًا عبده ورسوله أرسله إلى كافة الخلق بشيرًا ونذيرًا وداعيا إلى الله بإذنه سراجا منيرا. بسم الله بابنا تبارك حيطاننا ياسين سقفنا كافها يا عين صاد كفايتنا حميم عين سين قاف حمايتنا فسيكفيكهم الله وهو السميع العليم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إن كنتم تحبون الله فاتبعوني يحببكم الله. صدق الله مولانا العلي العظيم. عن ابن عباس عبد الله بن عباس رضي الله عنهما قال كنت خلف النبي صلى الله عليه وسلم يوما فقال يا غلام إني أعلمك بكلمات يحفظ الله يحفظك يحفظ الله تجده تجاهك إذا سألت فاسأل الله وإذا استعنت فاستعن بالله واعلم أن الأمة لو اجتمعت على أن ينفعوك بشيء لم ينفعوك إلا بشيء قد كتبه الله لك وإن اجتمعوا على أن يضروك بشيء لم يضروك إلا بشيء قد كتبه الله عليك رفعت الأقلام وجفت الصحف محمد رسول الله محمد ذكره روح لأنفسنا محمد شكره فرض على الأمم مولاي صلي وسلم دائما أبدا على حبيبك خير
للخلق كلهم فإن فضل رسول الله ليس له عد فيعرب عنه ناطق بفمي مولاي لمداي خير الخلق كلهم ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, പരിശുദ്ധമായ ഖുർആൻ പഠന ക്ലാസിന്റെ മുബാറക്കായ മജ്‌ലിസിനാണ് നാം സംഗമിച്ചിട്ടുള്ളത്. റഹ്മാനായ റബ്ബ് നമ്മുടെ ഈ മജ്‌ലിസ് സ്വീകരിക്കട്ടെ. ജീവിതത്തിലെ നല്ല സമയങ്ങളിൽ ഉൾപ്പെടുത്തി അള്ളാഹു ഇതിനെ നമുക്ക് റിസൾട്ടുള്ള ഇരുത്തമാക്കി മാറ്റിത്തരട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അള്ളാഹു ദുനിയാവും ആഖിറവും രക്ഷപ്പെടുന്ന മുത്തഖികളിൽ നമ്മളെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മെ പിരിഞ്ഞുപോയ നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, ഉസ്താദന്മാർ, ബന്ധപ്പെട്ടവർ, ഈ സ്ഥാപനത്തെ സ്നേഹിച്ച് പിരിഞ്ഞുപോയ എത്രയോ ആളുകളുണ്ട്. റഹ്മാനായ റബ്ബ് എല്ലാവരുടെയും ബർസഖിയായ ജീവിതം ഖൈറിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. നമ്മുടെയൊക്കെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. നമ്മൾ സൂറത്തുൽ ഫാത്തിഹയാണ് തുടങ്ങിയത്. റബീഉൽ അവ്വൽ മാസം നമ്മൾ ഫാത്തിഹ സംസാരിക്കാതെ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹാണ് സംസാരിച്ചത്. ഫാത്തിഹയുടെ മഹത്വം വളരെ ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ കഴിഞ്ഞ മാസം ഏതാനും ക്ലാസുകളിലായി സംസാരിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. ശുദ്ധമായ ഫാത്തിഹ ഖുർആന്റെ സത്തയാണ് എന്ന് നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. എല്ലാ നന്മയുടെയും തുടക്കം ഫാത്തിഹയാണ്. ഈ ലോകത്തിന്റെ ഭരണഘടനയായ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ മുഴുവൻ ആശയങ്ങളും അല്ലാഹു പ്രതിപാദിച്ച പരിശുദ്ധമായ ഫാത്തിഹ. ജീവിതത്തിൽ ഫാത്തിഹ എത്രത്തോളം വർദ്ധിപ്പിക്കുന്നുവോ അത്രത്തോളം നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ അത് കാരണമാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. ധാരാളം ഫാത്തിഹകൾ ഓതുക എന്നത് നമ്മുടെ ആത്മാവിന്റെ വലിയ ഭക്ഷണമാണ്. ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനുള്ള വലിയ ഔഷധമാണ് ഫാത്തിഹ. ആ നിലക്ക് എത്രയോ മഹാന്മാർ മാനസികമായി സുഖം ലഭിക്കാൻ മനസ്സിന് മനപ്രയാസമുള്ളവർ പരാതി പറയാൻ പോയാൽ മഹാന്മാര് പലപ്പോഴും കൊടുക്കുന്ന മരുന്ന് നീ സൂറത്തുൽ ഫാത്തിഹ ധാരാളമായി പാരായണം ചെയ്യൂ എന്ന്. അല്ലാഹു നമുക്കും അതിന്റെ തൗഫീഖ് നൽകട്ടെ. ഫാത്തിഹയിലെ ഒന്നാമത്തെ ആയത്ത് ബിസ്മിയാണ്. ബിസ്മിയുടെ തൊട്ട് മുമ്പായി നമ്മൾ അഊദു ഓതാറുണ്ട്. ഖുർആൻ എപ്പോൾ തുടങ്ങുമ്പോഴും എവിടെ നിന്ന് തുടങ്ങുമ്പോഴും അഊദു ഓതൽ, ശപിക്കപ്പെട്ട പിശാചിനെ തൊട്ട് കാവൽ തേടൽ വലിയ പുണ്യമുള്ള അനിവാര്യമായ ഒരു കാര്യമാണ്. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ഞാൻ കാവൽ തേടുന്നു, എനിക്ക് എന്നാണ് നമ്മൾ ആദ്യം ചോദിക്കുന്നത്. ആരെ തൊട്ടാണ് അഭയം? വയനാട് ജില്ലയിലെ സെഹല എന്ന പെൺകുട്ടിയെ പാമ്പ് കടിച്ചു മരിച്ചു. അള്ളാഹു ആ കുടുംബത്തിന് സമാധാനവും ഖൈറ് പകരവും നൽകട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
ദുനിയാവിൽ കാവൽ തേടാൻ ഒരുപാട് സാധനങ്ങളുണ്ട്. പാമ്പും തേളും ഒക്കെ നമുക്ക് സംരക്ഷണത്തിൽ തേടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഏറ്റവും വലിയ ശത്രു അതൊന്നുമല്ല. നമ്മുടെ ഏറ്റവും അമൂല്യമായ നിധിയാകുന്ന ഈമാൻ കട്ടുകൊണ്ടു പോകുന്നവനാണ് ഏറ്റവും വലിയ ശത്രു. അപ്പോൾ പിന്നെ നമ്മുടെ ഏറ്റവും വലിയ കാവൽ തേടേണ്ട വസ്തുവും ഇബ്ലീസാണ്. എവിടെയൊക്കെ അള്ളാഹുവിന്റെ പടപ്പ് നന്മയിലേക്ക് വരുന്നോ അവിടെയൊക്കെ തടസ്സം നിൽക്കുക എന്ന പണി ഹോൾസെയിൽ എന്ന റിട്ടെയിലെ ഏറ്റെടുത്തവനാണ് ഇബ്ലീസ്. അവനാകെ പണിയുള്ളു. അള്ളാഹുവിന്റെ അടിമ എന്ന വലിയ തസ്തികയിലേക്ക് മനുഷ്യൻ നടന്നു നീങ്ങാൻ വേണ്ടി എടുക്കുന്ന എന്തൊക്കെ നന്മ ഉണ്ടോ ആ നന്മയൊക്കെ തടുക്കുന്ന പണിയെടുക്കുന്നവനാണ് ഇബ്ലീസ്. ഇബ്ലീസിൽ നിന്നും ഷൈത്താനിൽ നിന്നും നമ്മൾ കാവൽ തേടുന്നു. ഖുർആൻ ഓതുന്നതിന്റെ തുടക്കം അഊദു ബില്ലാഹി, അല്ലാഹുവോട് ഞാൻ കാവൽ തേടുന്നു. മിനശ് ഷൈത്താൻ, ഷൈത്താനിൽ നിന്ന്. ആ ഷൈത്താൻ ഏത് തരത്തിലുള്ള ഷൈത്താനാണ്? അർജീം, ശപിക്കപ്പെട്ട പിശാച്. അല്ലാഹുവിന്റെ ശാപം ഏറ്റുവാങ്ങി. അല്ലാഹു വല്ലാതെ വളരെ മോശമായി ഖുർആനിൽ പരാമർശിച്ച എല്ലാ സൃഷ്ടികളോടും കാവൽ തേടാൻ പറഞ്ഞ ശപിക്കപ്പെട്ട പിശാചാണ് നമ്മൾ കാവൽ തേടേണ്ട ഏറ്റവും വലിയ കാവൽ. അല്ലാഹു നമുക്ക് തൗഫീക് തരട്ടെ. ശുദ്ധമായ ഖുർആൻ നമ്മൾ ആരോടാണോ കാവൽ തേടേണ്ടത് ആ പിശാചിനെ നന്നായി നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. റബീഉൽ അവ്വൽ മാസം കഴിഞ്ഞു. പരിശുദ്ധമായ മൗലവിന്റെ സദസ്സൊക്കെ ഓരോന്നായി തീർന്നുപോയി. അടുത്ത വർഷത്തെ റബീഉൽ അവ്വലും വരുമ്പോഴത്തേക്ക് നമ്മൾ ആരൊക്കെ ബാക്കിയുണ്ടാകും അറിയില്ല. അല്ലാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. ബിസ്മില്ലാഹ് കുഞ്ഞമ്മദ് ഹാജിയെ പോലെ, അക്കാഡമിയുടെ അയൽവാസിയായ പ്രിയപ്പെട്ട അഹമ്മദ് ഹാജിയെ പോലെയുള്ള ആളുകൾ അടുത്താണ് നമ്മെ പിരിഞ്ഞു പോയത്. റഹ്മാനായ റബ്ബേ അവരുടെയൊക്കെ ബർസഖിയായ ജീവിതം നീ സമ്പൂർണ്ണ സന്തോഷത്തിലാക്കണേ അല്ലാഹ് എന്ന് നമുക്ക് ദുആ ചെയ്യാം. അടുത്ത കൊല്ലത്തെ റമദാൻ റബീഉൽ അവ്വൽ വരുമ്പോ നമ്മളിൽ ആർക്കൊക്കെ ആയുസ് അല്ലാഹു ബാക്കി വെക്കും അറിയില്ല. ഇനി ആയുസ് കിട്ടിയാൽ തന്നെ ആഫിയത്ത് ഉണ്ടാകുമോ അതും അറിയില്ല. ഇത് രണ്ടും അറിയില്ല. എന്നാൽ വേണ്ടത് ഇത് രണ്ടുമാണ്. ആഫിയത്തും വേണം, ആയുസും വേണം. റഹ്മാനായ റബ്ബ് നമുക്ക് നൽകട്ടെ. അപ്പോൾ വിശുദ്ധ ഖുർആൻ തുടങ്ങുമ്പോൾ നമ്മൾ കാവൽ തേരേണ്ടത് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും ഞാൻ കാവൽ തേടുന്നു. അല്ലാഹുവേ എന്റെ ഈമാൻ കട്ടുകൊണ്ടു പോകുന്ന ഏറ്റവും വലിയ കള്ളൻ ശൈത്താനാ. ആ ശൈത്താന്റെ ശകുനത്തെ കാവൽ തേടേ റബ്ബേ. അള്ളാഹുവോട് ചോദിക്കണം, നിരന്തരമായി ചോദിക്കണം. കാരണം വിശുദ്ധ സൂറത്തു യാസീനിൽ, വിശുദ്ധ ഖുർആനിലെ 36-ാമത്തെ സൂറത്ത് യാസീനിൽ അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട്, അലം അഅഹദു ഇലൈക്കും, ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടില്ലേ, നിങ്ങളോട് ഞാൻ വാഗ്ദാനം ചെയ്തിട്ടില്ലേ, ഉറപ്പായി ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്ത്? യാ ബനീ ആദം ഇന്നഹു ലകും അദുവ്വും മുബീൻ. പിശാച് എന്ന് പറഞ്ഞാൽ നിന്റെ ഏറ്റവും വ്യക്തമായ ശത്രുവാണ്. മനുഷ്യന്റെ ഏറ്റവും വ്യക്തമായ ശത്രു പിശാച്. അല്ലാഹു ഇബ്ലീസിനെ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പഠിച്ചതിന്റെ ശേഷം മലക്കുകളോട് നിങ്ങളെല്ലാവരും ആദം നബിയെ ഒന്ന് ബഹുമാനിക്കണം, ഇക്റാമാക്കണം, ഇതെന്റെ പടപ്പാണ്, ഞാൻ എന്റെ സൃഷ്ടികളിലും ഏറ്റവും ഉത്കൃഷ്ടനായ ഒരു സൃഷ്ടിയെ പടക്കാൻ പോവാണ്. ആദം അലൈഹിസ്സലാം ആദം നബിയെ പഠിച്ചിട്ട് വലിയ അറിവ് അല്ലാഹു കൊടുത്തു. എല്ലാത്തിന്റെയും പേര് അല്ലാഹു പഠിപ്പിച്ചു കൊടുത്തു.
മലക്കുകൾ ആദം നബിയെ പടക്കുന്നതിന് മുമ്പ് അള്ളാഹുവിനോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈ മനുഷ്യനെ പടക്കുന്നത്? ദുനിയാവിൽ കുഴപ്പമുണ്ടാക്കുന്ന ഈ മനുഷ്യന്മാരെ എന്തിനാ പടക്കുന്നത്? ഞങ്ങളില്ലേ നിനക്ക് തസ്ബീഹ് ചൊല്ലാന്, ദിക്രി ചൊല്ലാന്? ഞങ്ങൾക്ക് ആകെ പണിയല്ലേ ഉള്ളൂ. മലക്കുകളാകുമ്പോ ഞങ്ങൾക്ക് വേറെ ഒരു പണിയുമില്ല. അള്ളാഹു പറഞ്ഞത് പോലെ ജീവിക്കുന്നവരാണ് ആര്? മലക്കുകൾ. അപ്പൊ ആ മലക്കുകൾ ചോദിച്ചപ്പോൾ അള്ളാഹു തിരിച്ച് മറുപടി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കൊന്നും അറിയാത്തത് എനിക്കറിയാം മലക്കുകളെ. ഞാൻ ഈ പറഞ്ഞതിന്റെയും ആദമനെ പടക്കുന്നതിന്റെയും ഉദ്ദേശ്യം നിങ്ങൾക്ക് പിന്നെ മനസ്സിലാവും. അങ്ങനെ ആദമനെ പടച്ചു അലൈഹിസ്സലാം മലക്കുകളോട് പറഞ്ഞു, മലക്കുകളുടെ കൂട്ടത്തിൽപ്പെട്ട മലക്കല്ലാത്ത ആളാണ് ഇബ്ലീസ്, നിങ്ങളെല്ലാവരും കൂടെ ആദം നബി ഒന്ന് ബഹുമാനിക്കണം. എങ്ങനെയാ ബഹുമാനിക്കേണ്ടത്? സുജൂദ് കൊണ്ട് ബഹുമാനിക്കണം. ഇതാര് പറഞ്ഞതാണ്? അള്ളാഹു പറഞ്ഞതാണ്, പിന്നെ സംശയിക്കണ്ട. അപ്പോൾ എല്ലാവരും എല്ലാവരും സുജൂദിലേക്ക് വീണു ആദം നബിക്ക് മുന്നിലായിട്ട്. പക്ഷെ ഒരാൾ മാത്രം കുത്തനെ നിന്നു, അയാളാണ് ഇബ്ലീസ്. എന്തുകൊണ്ടാണ് ഇബ്ലീസിനോട് അള്ളാഹു ചോദിച്ചു, നീ എന്തേ ആദമനെ സുജൂദ് ചെയ്യാതിരുന്നത്? അപ്പോൾ ഇബ്ലീസ് പറഞ്ഞ വർത്തമാനം ഖുർആനിലുണ്ടല്ലോ. എന്ത്? തീയി കൊണ്ട് പഠിച്ച ഞാന് മണ്ണുകൊണ്ട് പഠിച്ച ആദമനെ സുജൂദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് എന്റെ പ്രസ്റ്റേജിന്റെ ഭാഗമാണ്, എനിക്കൊരു അഭിമാന പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞപ്പോ ആദ്യമായി ക്ലാസ്സെന്ന് പുറത്താക്കിയത് ആരെയാണ്? ഇബ്ലീസിനെയാണ്. ഗെറ്റ് ഔട്ട് എന്ന് ആദ്യം അല്ലാഹു പറഞ്ഞത് ഇബ്ലീസിനോടാണ്. ഇബ്ലീസ് പുറത്താക്കി. ആ ഇബ്ലീസ് അല്ലാഹുവിനോട് ആ പുറത്താക്കുന്നതായ സന്നിഗ്ധ ഘട്ടത്തിൽ ഒരു ദുആ ദ്വാരിച്ചിട്ടുണ്ട്. ഇബ്ലീസ് അല്ലാഹുവിനോട് ഒരു ദുആ ദ്വാരിച്ചു, ഒരു കാര്യം ചോദിച്ചു. എന്താ ചോദിച്ചത്? ഞാൻ എന്തായാലും പുറത്താക്കപ്പെട്ട് ശപിക്കപ്പെട്ട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, ലോകം തീരുന്നത് വരെ എനിക്ക് ആയുസ് വേണം. മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഫാത്തിഹയിൽ ഖുർആനിൽ നമ്മൾ എന്തിനാണ് ഓതുന്നത്? നമ്മൾ ചോദിക്കുന്ന കാവൽ ആരെയാണ്? നമ്മൾ ആരെയാണ് കാവൽ ചോദിക്കുന്നത്? നമ്മൾ ഏത് ഇബ്ലീസിൽ നിന്നാണ് പ്രൊട്ടക്ഷൻ തേടുന്നത്? നമ്മുടെ ആത്യന്തിക ശത്രുവാണെന്ന് ഖുർആൻ സത്യപ്പെടുത്തിയ നിന്റെ വ്യക്തമായ ശത്രു തന്നെയാണ് ഇബ്ലീസ് എന്ന് റഹ്മാനായ റബ്ബ് പരിചയപ്പെടുത്തി. ഇബ്ലീസ് ഉറക്കെ പറഞ്ഞു. ആ ഇബ്ലീസിന്റെ തുടക്കം ഞാൻ പറയുന്നത്, പുറത്താക്കിയപ്പോ മൂപ്പര് പോയി പോന്നിട്ടില്ല. അള്ളാഹുവോട് പറഞ്ഞു, എനിക്ക് നീ എന്ത് വേണം? ലോകം തീരുന്നത് വരെ ആയുസ് വേണം. എന്നെ ഇടക്ക് നീ മരിപ്പിച്ച് കളയറ്. എന്തിനാണത്? ആണുങ്ങളും പെണ്ണുങ്ങളുമായി നിന്റെ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്നവർ ലോകത്തിന്റെ അവസാനം വരെ ഉണ്ടാകാമെന്ന് എനിക്കറിയാം. അവരുടെയൊക്കെ നന്മയെ തടുക്കാൻ എനിക്ക് കഴിയണം. സ്വർഗത്തിലേക്ക് പണിയെടുക്കുമ്പോ അതിൽ നിന്നും വഴിതിരിച്ചു വിടാൻ എനിക്ക് ആയുസ് വേണം. സുബ്ഹാനല്ലാഹ്. നോക്കിയാട്ടെ, ഇബ്ലീസ് ചോദിക്കാണ്, ലോകം തീരുന്നത് വരെ എനിക്ക് ആയുസ് വേണം. അള്ളാഹു പറഞ്ഞു, ഓക്കെ തരാം, പക്ഷെ ഒരു കാര്യമുണ്ട്. നീ വിചാരിക്കുന്നത് പോലെ എന്റെ അടിമകളെ മുഴുവൻ കേൾപ്പിക്കാൻ നിനക്ക് സാധ്യമല്ല. ഇഖ്ലാസുള്ള അടിമകളുണ്ട്, എന്റെ പൊരുത്തം കിട്ടിയ അടിമകളുണ്ട്. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അവർ സുബഹി ജമാഅത്ത് കളാകൂല, അവർ നിസ്കാരം ഒഴിവാകൂല, അവർ ഖുർആൻ വിട്ട് കളിക്കൂല, അവർക്ക് ഹറാമിനെ പേടിയാ. മനുഷ്യന്മാരുണ്ട് ഓലെ നിനക്ക് അങ്ങനെ അങ്ങ് പേപ്പിക്കാൻ ആവൂല. അള്ളാഹു അങ്ങനെ ആയുസ് കൊടുത്ത നമ്മൾ എന്ത് നന്മ ചെയ്യുകയാണെങ്കിലും മുപ്പര് പേരും എന്തെങ്കിലും കാരണം പറയും, എന്തെങ്കിലും കാരണം. ആ
ഇബ്ലീസിൽ നിന്നും കാവൽ തേടുക എന്നത് മനുഷ്യന്റെ ഏറ്റവും വലിയ ദൗത്യമാണ്. പ്രത്യേകിച്ച് ആഖിർ സമാനാണ് ഈ ജീവിക്കുന്ന കാലം. ശൈത്താന്റെ കോലങ്ങൾ എല്ലാ കോലത്തിലുമുള്ള ലോകമാണ് ഈ ലോകം. നമ്മ എല്ലാ നിലക്കും ഈമാൻ നഷ്ടപ്പെടുത്തുന്ന, ഈമാന്റെ ഗ്രാഫ് താഴ്ത്തുന്ന എല്ലാ സംവിധാനങ്ങളുമുള്ള പുതിയ കാലത്ത് നിരന്തരം കാവൽ തേരേണ്ട ഏറ്റവും വലിയ വിഷയം ഇബ്ലീസാണ്. മഹാനായ ബൂസൂലിമാൻ പറയുന്നുണ്ട്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിരന്തരമായി ബുദ്ധിയുള്ള, ഓർമ്മയുള്ള, ഓർമ്മശക്തിയുള്ള, ബുദ്ധിയുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിരന്തരമായി രണ്ടു തരം സംഘട്ടനങ്ങൾ നടക്കണം. രണ്ടു തരം സംഘട്ടനം, ഒന്ന് അവന്റെ മനസ്സാണ്, മറ്റൊന്ന് അവന്റെ ശരീരം. പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ബോഡി, ശരീരം, അത് ഭക്ഷണങ്ങൾ കൊണ്ട്, പ്രോട്ടീനുകൾ കൊണ്ട്, വൈറ്റമിൻ കൊണ്ട് തടിച്ചു കൊഴുത്ത നമ്മുടെ ശരീരം. ശരീരത്തിന്റെ താല്പര്യം എന്ന് പറയുന്നത് കൂടുതലായും തിന്മയിലേക്ക്. പൊതുവെ അങ്ങനെയാണ്, അത് രാവിലെ ആയാൽ നമുക്ക് പൗഡർ ഇടണം, ലിപ്സ്റ്റിക് ഉപയോഗിക്കണം, ഐബ്രോ വരയണം, എന്റെ ഏറ്റവും നല്ല ഡ്രസ്സായിരിക്കണം, കാരണം എന്റെ ബോഡിയെ ജനങ്ങൾക്കിടയിൽ പ്രൊജക്ട് ചെയ്യാൻ ആവശ്യമായ രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ. അത് നമുക്ക് തോന്നുന്നത് അത് മനസ്സിന്റെ തേട്ടം മാത്രമല്ല ശരീരത്തിന്റെ തേട്ടമാണ്. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. അപ്പൊ ശരീരം എപ്പോഴും തിന്മയിലേക്കാണ് കൂടുതൽ വിധേയത്വം കാണിക്കുന്നത്. യൂസഫ് നബി അലൈഹിസ്സലാം സുലൈഖ ബീബിയുമായുള്ള ആ ഒരു പ്രമാദമായ വിഷയത്തെ കുറിച്ച് പറഞ്ഞ അഭിപ്രായം ഖുർആൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതേ സ്ഥാനത്ത് മനുഷ്യന്റെ, മുഅ്മിനിന്റെ കൽബ്, മുഅ്മിനിന്റെ കൽബ് എത്ര തന്നെയായാലും കൽബിന്റെ ഉള്ളിൽ ഈമാന്റെ ഒരു ചെറിയ തിരി ഉണ്ടാവും. ഏത് തോന്നിവാസിയാണെങ്കിൽ പോലും മുഅ്മിനാണോ, അവന്റെ കൽബിന്റെ ഉള്ളിൽ എവിടെയോ ഒരു ചെറിയ വ്യക്തമുണ്ടാകും. ഈമാന്റെ തിളക്കം എന്ത് ചെയ്യുമ്പോഴും അവന്റെ കൽബ് പതുക്കുകയും മന്ത്രിക്കും. എന്താ മന്ത്രിക്ക? അല്ലാഹു എന്നെ കാണുന്നുണ്ടല്ലോ, പള്ളിയിലെ ഉസ്താദ് കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞിട്ടുണ്ടല്ലോ റഹ്മാനെ കണ്ടുകൂടി എന്ന്. അല്ലാഹുവിന്റെ സ്വർഗം നിരോധിക്കപ്പെട്ടതാ. കുടിക്കുമ്പോ മനസ്സിൽ ചെറുങ്ങനെ കണ്ടു തോന്നുന്നു, ചെറുപ്പകാലമേലുള്ളൊരു ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. ചെറുപ്പത്തിലെ ഉസ്താദ് ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ പെണ്ണുങ്ങളെ നോക്കല് ഹറാമാ. അതുകൊണ്ട് തന്നെ നോക്കുമ്പം ഉസ്താദ് കാണാണ്ട നോക്കുക. എന്തിനാ അങ്ങനെ നോക്കുന്നത്? ജ്യൂസ് കുടിക്കുമ്പം ആളുകൾ കാണെ കുടിക്കും, കള്ളു കുടിക്കുമ്പോ കാണാൻ കുടിക്കൂല. എന്തുകൊണ്ട് കുടിക്കുന്നില്ല? ഞാൻ ചെയ്യുന്ന പണി പഠിച്ചോനിക്ക് ഏതായാലും പൊരുത്തില്ല, പടപ്പുകൾക്ക് കാണാതിക്കളെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അള്ളാഹു നമ്മളെയും സമുദായത്തെയും കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മനുഷ്യന്റെ ആന്തരിക സംഘട്ടനം. മുസ്ലിമാൻ പറയാണ്, ഒന്ന് ശരീരം എപ്പോഴും നന്മയിലേക്ക് തെളിച്ചോ തിന്മയിലേക്ക് തെളിച്ചോണ്ടേയിരിക്കും, അപ്പോൾ തന്നെ അവിടെ ഇടപെടും ആര്? നമ്മുടെ കൽബ്. കൽബ് പറയും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അള്ളാഹു നിരോധിച്ചതാണ് എന്ന് നന്മയിലേക്കും തെളിക്കും. അപ്പൊ ഏത് സമയത്തും മുഅ്മിനിന്റെ ബുദ്ധിക്ക് സ്ഥിരതയുള്ള, ഓർമ്മക്ക് തകരാറില്ലാത്ത മുഅ്മിനിന്റെ കൽബ് നിരന്തരമായി സംഘട്ടനത്തിലാണ്. ഒന്ന് കൽബ് ശരി പറയുമ്പോ ശരീരം തെറ്റു പറയും. അതിനെ കുറിച്ച് മുസ്ലിമാൻ പറയുന്നുണ്ട്, എന്താ പറയുന്നത്? നിന്റെ ശരീരവും ഈ കൽബും തമ്മിൽ ഇങ്ങനെ ആശയ സംഘട്ടനത്തിലാവുമ്പോ മൂന്നാമത്തെ ഒരു മധ്യസ്ഥൻ കടന്നു വരും, അതായിരിക്കും ആര്? ഇബ്ലീസ്. എന്നിട്ട് ഇബ്ലീസ് അവിടെ മധ്യസ്ഥൻ പറയും. മധ്യസ്ഥൻ പറയാൻ എന്താണ്? കേട്ടാ തോന്നും വളരെ കറക്റ്റാണ്, റെഡി കറക്റ്റാൻ തോന്നും, പക്ഷേ ആ മധ്യസ്ഥൻ നീ സ്വീകരിച്ചാൽ നിന്റെ ഈമാൻ നിന്റെ കോട്ടം തട്ടും എന്ന് മഹാനായ സയ്യിദുന ബൂസൂരി ഇതുപോലെ നമ്മള് ഒരു മനുഷ്യന്റെ ശരീരം എങ്ങനെയാണോ പോകുന്നത് അതിനൊന്ന് വിട്ടുകൊടുത്താൽ, മുലകുടിക്കുന്ന കുട്ടിയുടെ മുലകുടി നിർത്താതെ നമ്മൾ കൊടുത്താൽ എങ്ങനെയാണോ നിരന്തരം കുടിച്ചു പോകൂലേ,
ഒരു മുല കുടിക്കുന്ന കുട്ടി രണ്ട് വയസ്സായി നിൽക്കുന്നില്ല, പിന്നെ ഉമ്മ മുല കൊടുത്താൽ രണ്ടര വരെ കുടിക്കും, ചിലപ്പോൾ മൂന്ന് വയസ്സ് വരെ കുടിക്കും, അങ്ങനെ പോവും കുട്ടി. എന്നാൽ ആ സമയമാകുമ്പം ഉമ്മ മുല കുടിയെ മുറിച്ചാലോ എം ഫത്തിമി മുറിഞ്ഞു പോവും, പിന്നെ കുട്ടി കുടിക്കൂല അല്ലേ. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യല്, എന്തെങ്കിലും കയ്പുള്ള വസ്തുവോ മറ്റോ കുട്ടിയുടെ വായിലാവാൻ വേണ്ടി ഉമ്മമാരെന്നൊക്കെ ചെയ്യാറുണ്ട്. മുല കുടിയെ മുറിക്കും, ഒന്നോ രണ്ടോ ദിവസം കുട്ടി കരയും, പിന്നെ ഓട്ടോമാറ്റിക്കലി ശരീരത്തിന്റെ ആ ഒരു രസം ആ സുഖം അത് പിൻവലിയും, പിന്നെ മുലകുടി അവസാനിപ്പിക്കും. ഇതേപോലെയാണ് ഒരു തെറ്റിലേക്ക് തന്നെ നിരന്തരം പോയാൽ അത് മുറിച്ചാൽ മുറിക്കുമ്പം കുറച്ച് പ്രയാസം ഉണ്ടാവും, പക്ഷേ രക്ഷപ്പെടാൻ കഴിയും, മുറിക്കുന്നില്ലേ തുടർച്ചയായി പോകും. അപ്പം വിശുദ്ധമായ ഭൂസ്വരീമ അദ്ദേഹത്തിന്റെ ബൈബിൾ പറയുന്നത് ശരീരവും മനസ്സും പരസ്പരം സംഘടനത്തിൽ ഏർപ്പെടുമ്പോ മധ്യസ്ഥനായിട്ട് ഇബ്ലീസ് കടന്നു വരും. ഇബ്ലീസ് കടന്നു വന്നിട്ട് കേട്ടാ നല്ല രസമുള്ള മധ്യസ്ഥ പറയാ, പക്ഷെ നീ ഒരിക്കലും എന്താക്കരുത്, അതിന് വൈപ്പെട്ടു പോകരുത്. ഞാൻ ഉദാഹരണം പറയാം, സുബഹിന്റെ ബാങ്ക് 5:10 നിങ്ങൾ കരുത, 5:10 സുബഹിന്റെ ബാങ്ക്, സുബഹി 5:10 ബാങ്ക് കൊടുത്തപ്പോൾ പള്ളിക്ക് തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ഒരാൾ അയാൾ ബാങ്ക് കേട്ടു. ബാങ്ക് കേട്ടപ്പോ അയാൾ പെട്ടെന്ന് ഉറക്കു തെളിഞ്ഞു. ഉറക്കു തെളിഞ്ഞപ്പോൾ വിചാരിച്ചു സുബ്ഹാനല്ലാഹ്, സുബഹിന്റെ ബാങ്ക് എഴുന്നേൽക്കണം, നിസ്കരിക്കണം. കാരണം ഉസ്താദ് പറഞ്ഞത് അസ്സലാത്തു ഖൈറു മിനന്നൗം, നിസ്കാരം ഇപ്പോ നീ ഉറങ്ങുന്നതിനേക്കാൾ നല്ലൊരു നിസ്കാരമാണ്. 10 തുടങ്ങിയ ഉറക്കല്ലേ, 6 അല്ലെങ്കിൽ 5 നിനക്ക് സുലഭമായി ഉറക്കു ലഭിച്ചല്ലോ, റഹ്മാനായ റബ്ബിന്റെ നിഅമത്തല്ലേ ഉറക്ക്, ഉറക്ക് കിട്ടി. ഇനി നീ നിസ്കരിക്കണം. അപ്പൊ മനസ്സ് മുഅ്മിനിന്റെ ഖൽബ് ഇങ്ങനെ പറയും, നിസ്കരിക്കണം. പുതപ്പിന്റെ ഉള്ളിലാ ഉള്ളത്, നല്ല തണുപ്പ് കാലാണ്. അപ്പൊ ഇങ്ങനെ ഉരുണ്ട് കളിക്കുമ്പോ 5:10 ഇപ്പൊ 10 ഇങ്ങനെ എണീക്കണം എണീക്കണം, ഒരു മടി ഇങ്ങനെ വരും ശരീരത്തിന്. മനസ്സ് പറയും നിസ്കരിക്കണം, വേഗം മുതുകൊട്ട് നിസ്കരിക്കാം. ഉള്ളിൽ ബാത്റൂം ഉണ്ട്, ഉള്ളിൽ പൈപ്പ് ഉണ്ട്, ചൂടുവെള്ളം വരുന്ന പൈപ്പ് വേറെ ഉണ്ട്, തണുത്ത വെള്ളത്തിന് വേറെ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുടെ വീടാണ്. അള്ളാഹു നമ്മുടെ വീട്ടിൽ പറക്കപ്പ് ചൊരിഞ്ഞു തരട്ടെ. അപ്പോൾ ഇപ്പൊ 5:10 ബാങ്ക് കൊടുത്തിട്ട് എണീച്ചു, പക്ഷേ പുറത്ത് വന്നിട്ടില്ല, പുറത്തിന്റെ ഉള്ളിലുണ്ട്. 5:20 വരെ മനസ്സ് പറയും നിസ്കരിക്കണം, ശരീരം പറയും ആയിട്ടില്ല കുറച്ചുകൂടും കുറച്ചുകൂടും. അങ്ങനെ 10 തർക്കാവും. ഏത് നന്മയും ഇങ്ങനെയാണ്, ഈ 10 തർക്കമാകുമ്പോ 5:20 5:50 അല്ലെങ്കിൽ 6 ഉദയം എന്ന കലണ്ടറിലുള്ളത്, റഹ്മാനി അറബി കോളേജിന്റെ കലണ്ടറിൽ ഉദയം കാണിക്കുന്നത് 6. അപ്പോ ഇനിയും എത്ര മിനിറ്റുണ്ട്, 40 ഖളാ ആവാൻ. അപ്പൊ നമ്മൾ പുറത്തിന്റെ ഉള്ളിലാണ് ഉള്ളത്. ആ സമയത്ത് ശരീരം ഇങ്ങനെ പറയാണ് നിസ്കരിക്കട്ടെ, കുറച്ചുകൂടും കഴിയട്ടെ, കുറച്ചുകൂടും കഴിയട്ടെ. മനസ്സെന്താ പറയാ, നിസ്കരിക്കണം നിസ്കരിക്കണം. അങ്ങനെ രണ്ട് സംഘടന നടക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞ മധ്യസ്ഥൻ വരും. ആരാ മധ്യസ്ഥൻ? ഇബ്ലീസ്. ഇബ്ലീസ് വന്നിട്ട് പറയും, മനുഷ്യ നിന്റെ മധ്യസ്ഥൻ, ഞാനൊരു കാര്യം പറയാം, ശരീരം പറഞ്ഞത് വളരെ ശരിയാണ്, ആവശ്യത്തിന് ഉറപ്പ് ലഭിക്കട്ടെ. എന്നാലോ മനസ്സ് പറഞ്ഞത് അതിലേറെ ശരിയാണ്. ആരാ പറയുന്നത്? ഇബ്ലീസിന്റെ മധ്യസ്ഥമാണ്. എന്നെ കേൾക്കുന്ന ഉമ്മമാരെ, എല്ലാ ദിവസവും നന്മകൾ ചെയ്യുമ്പോ ഈ മധ്യസ്ഥൻ മുഅ്മിനിന്റെ അടുത്തേക്ക് വരുന്നുണ്ടെന്ന അല്ലാഹു നമുക്ക് ബോധം തരട്ടെ. ഇബ്ലീസിന്റെ മധ്യസ്ഥൻ പറഞ്ഞു തരുന്നത്, ഓ അല്ലേ ഹൃദയമേ, നീ പറഞ്ഞത്ര ശരിയാണ്, അല്ലാഹുവിന്റെ നിസ്കാരത്തിലേക്ക് മോദ്യമുസ്താദ് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട്, നിസ്കരിക്കണം. പക്ഷേ ശരീരം പറയുന്നത് ശരിയാണ്, സമയമായിട്ടില്ലല്ലോ, ഞാൻ നിനക്കൊരു തീരുമാനം പറയാം. ഇബ്ലീസ് പറയുകയാണ്, നിന്റെ തലയോ തലയുടെ അടുത്ത് വെച്ച മൊബൈലും എടുത്ത് ഓണാക്കൂ, നീ ഇപ്പൊ സമയം നോക്കൂ, 5:20 ഉള്ളൂ, ഉദയം 5:50 അല്ലെങ്കിൽ 6 സമയമില്ലേ. എന്നാൽ ശരിയാണ്, ശരീരം പറഞ്ഞതും ശരിയാണ്. കേട്ട നല്ല മധ്യസ്ഥം, രാഷ്ട്രീയക്കാരന്റെ മധ്യസ്ഥം പോലെയാണ്. കടമേരി സേദ്യുസാദ് പറയലുണ്ട്, 2 ഒരു അണ്ണാച്ചി കട്ടുണ്ടോയാൽ രാഷ്ട്രീയക്കാരൻ മധ്യസ്ഥം പറയും. എങ്ങനെ പറയാം,
രാഷ്ട്രീയക്കാരന്റെ മധ്യസ്ഥം മോനിക്ക് രണ്ട് വോട്ടും വേണം, കസേരന്റെ ഉടമേന്റെ വോട്ടും മൂപ്പർക്ക് വേണം, പിന്നെ ഈ അണ്ണാച്ചിയുടെ വോട്ടും വേണം. അപ്പൊ അയാള് പറയും, അണ്ണാച്ചിയോട് പറയും, ഒരു കസേര ഞാൻ ഇതാകുന്ന അറിയും. എന്നിട്ട് ചിന്തായി കൊടുക്കും, വരക്കാരന് കൊടുക്കും. എന്നിട്ട് പറയും, രണ്ടും കിട്ടാത്ത അടുത്ത് ഒന്നിയമായി തന്നില്ലേ, അതുകൊണ്ട് ഇന്ത്യ പോട്ടെ എനിക്ക്. മോനോട് പറയും, ഒരു കസേര കിട്ടിയില്ലേ, ഞാൻ രണ്ടും വാങ്ങി കൊടുക്കുവാൻ മോനിക്ക്, അതുകൊണ്ട് ഇന്ത്യ ഒരു പോട്ട് എനിക്ക്. ഇതാണ് രാഷ്ട്രീയക്കാരന്റെ മധ്യസ്ഥം. ഇതേ മധ്യസ്ഥാണ് ഈ പാല് പറഞ്ഞ മധ്യസ്ഥം. ഇബ്ലീസ് എന്താ മുബര് പറഞ്ഞത്? മുബര് പറയാണ്, അഞ്ചേ പത്ത് വാങ്ങു കൊടുത്ത് നമ്മൾ ഉറക്കു തെളിഞ്ഞ് അഞ്ചേ ഇരുപത് വരെ ശരീരം പറഞ്ഞ് നിസ്കരിക്കണം. കുറച്ചുകൂടെ എണീക്കണം, കുറച്ചുകൂടും കൈയട്ടെ. ഇങ്ങനെ ഉരുണ്ട് കളിച്ച് നരിമാർക്ക് ഓരോ ഗൾഫെന്ന് വരുമ്പോഴും പൊതിഞ്ഞു വരുന്ന നല്ല അടിപൊളി പുതപ്പാണല്ലോ, ആ പുതപ്പിനിങ്ങനെ കിടക്കുകയാണ്. അപ്പോ അഞ്ചേ ഇരുപത്, ഇരുപതാവുമ്പോ മനസ്സ് പറയും നിസ്കരിക്കണം, ശരീരം പറയും ആയിട്ടില്ല. ആ സമയത്താണ് ഇബ്ലീസിന്റെ മധ്യസ്ഥം എന്ത്, അഞ്ചേ അൻപത് അല്ലെങ്കിൽ ആറു മണിക്കല്ലേ ഉദയോ, നാൽപ്പത് മിനിറ്റ് ബാക്കിയുണ്ട്, ഒരു ഇരുപത് മിനിറ്റും കൂടെ കഴിഞ്ഞ് എണീച്ചാ മതി, ഇനി ഉറങ്ങൊന്നും വേണ്ട, കണ്ണ് ഇമ്മി കുറച്ചടക്കടക്കാം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മള് ആ നല്ല മധ്യസ്ഥം. എന്നിട്ട് ആ പുതപ്പ് തലയിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് കണ്ണ് ചിമ്മിയാൽ മതി, ഒരു കാര്യം അന്ന് നീ ഉറപ്പ് കളിയുന്നത് നിന്റെ സുബഹി കൊണ്ടുപോയത് ഇബ്ലീസാ. ഒരു സംശയം വേണ്ട, ആ ദിവസത്തെ 2019 നവംബർ 25 അന്നത്തെ സുബഹിയാണെങ്കിൽ അള്ളാഹു ചോദിക്കും, എടാ 25 ദിവസത്തെ സുബഹി നിന്റെ ലിസ്റ്റിൽ ഖളാ ആയിട്ട് കാണുന്നു, നിനക്കന്ന് ഉറക്ക് തെളിയാൻ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നോ? ഇല്ല. നീ ബാങ്ക് കേട്ടിരുന്നോ? ഓക്കെ കേട്ടിരുന്നു. നിന്റെ വീട്ടിൽ തയ്യമ്മം ചെയ്യാൻ മണ്ണോ അല്ലെങ്കിൽ ഒതുവെടുക്കാൻ വെള്ളമോ ഇല്ലേനോ? ഉണ്ട്. നിനക്ക് പുറത്തു പോയിട്ട് ഒതുവെടുക്കേണ്ട ഗതി കേറണ്ടേനോ? ഇല്ല. നിന്റെ ബെഡ്റൂമിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പിന്നെ നീ എന്തേ നിന്റെ സുബഹി ഖളായത്? അതാണ് വിശുദ്ധമായ ഖുർആൻ സത്യപ്പെടുത്തുന്നത്. വ്യക്തമായ ശത്രുവാണ് സ്വർഗത്തിൽ ലോകം തീരുന്നത് വരെ എനിക്ക് ആയുസ് വേണം. എന്തിനാണ് ആയുസ്? നിന്റെ അടിമകൾ സ്വർഗത്തിലേക്ക് പണിയെടുക്കുമ്പോ ആ പണിയെ പറ്റിക്കാൻ എനിക്ക് തൗഫീക്ക് വേണം എന്നാ പറഞ്ഞതിന്റെ വേറെ അർത്ഥം അള്ളാഹു പറഞ്ഞു, എന്റെ യഥാർത്ഥ അടിമകളെ പറ്റിക്കാൻ നിനക്ക് കഴിയൂല. അള്ളാഹു അത്തരം അടിമകളിൽ നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ, നമ്മുടെ കുടുംബത്തെയും ശിഷ്യന്മാരെയും അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞത്, വിശുദ്ധ ഖുർആനിലെ ഏത് സൂറ തോതുകയാണെങ്കിലും ആദ്യം നമ്മൾ കാവൽ തരേണ്ടത് ആരെ കുറിച്ചാണ്? ഇബ്ലീസ് ശൈത്താനോട് ചോദിക്കണം. എന്ത് നന്മ ചെയ്യുമ്പോഴും ഒരു അഊദ് ഓതുന്നത് എത്ര നല്ലതാണ്! എന്ത് കാര്യങ്ങളും, ഏത് കാര്യങ്ങളും, അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട ഷൈത്താൻ, ശപിക്കപ്പെട്ടത് എന്നതിന് നിങ്ങൾ അണ്ടർലൈൻ ചെയ്യണം. ശപിക്കപ്പെട്ട ഷൈത്താന്റെ കൂടിയാൽ ചാരിയാൽ, എന്താ മലയാളത്തിൽ പറയുന്നത്, ചാരിയാൽ എന്താ സജീറെ പറയലേ, ചാരിയാൽ ചാരിയത് വാസനിക്കുന്നല്ലേ, ചന്ദനം ചാരിയാൽ ചന്ദനം അണുക്കും, ആലചാരിയാൽ ചാണകം അണുക്കുമെന്നാണ്. ഇവിടെ ശപിക്കപ്പെട്ടവനെ ചാരിയാൽ, ശപിക്കപ്പെട്ടവന്റെ വഴിയെ നടന്നാൽ, ശപിക്കപ്പെട്ടവന്റെ കൂട്ടുകാരനായാൽ ഓൾറെഡി നീയുമാരാണ്, ശപിക്കപ്പെട്ടവനാണ്. അല്ലാഹു കാക്കട്ടെ. നമ്മുടെ പുതിയ യുവാക്കൾ, പുതിയ തലമുറകൾക്ക് പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചാരുന്നത് പലപ്പോഴും ആലയാണ്. ചന്ദനം ചരാൻ സമയമില്ല. കഴിഞ്ഞ റബിയുല്ലാസം ആളുകൾ പള്ളിയിൽ ഒന്ന് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് പഴയകാല ഓട്ടിന്റെ പള്ളിയല്ല, ഓലമേഞ്ഞ കൂരയല്ല, നിലത്ത് കാലുകുത്തുമ്പോൾ മുട്ടിന് വേദനയാകൂല, നരിമാർക്ക് പുതപ്പോലെയുള്ള സ്പോഞ്ചുള്ള മനോഹരമായ ഫ്ലോറോ, സെൻട്രൽ ഏസിയാണ് പള്ളി, ഊതും ബഹൂറും പുകയ്ക്കുകയാണ്, ഇഷ്ടത്തിന് വെള്ളമാണ്, ജ്യൂസാണ്, ചായയാണ്, എല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കുട്ടികൾ, നമ്മുടെ പുതിയ തലമുറ, യാ നബീ സലാം അലൈക്കും ഹബീബേ അലൈക്കും സലാം, ഇന്നിൽ തയാ റീഹസ്സാ യൗമ ഇലാ
ഹബീബിന്റെ സലാം പറയാൻ നിന്റെ നാവന്റെ പൊന്താത്തത്, നിന്റെ നാവ് പൊന്തുന്നില്ല, കാരണം നീ ചാരിയത് അള്ളാഹു നമ്മളെയും മക്കളെയും കാത്തുരക്ഷിക്കട്ടെ. ആലോചിക്കുന്ന സമയമാണ്, നമുക്ക് എന്താണ് മാരക രോഗങ്ങൾ നമ്മെ വിട്ടു പോവാത്തത് എന്ന് പഠനം നടത്തിയാൽ അള്ളാഹുവിന്റെ ഇസ്ലാം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നീ അള്ളാഹുവിൽ നിന്നും പിന്തിരിഞ്ഞു പോയാൽ അള്ളാഹുവിന്റെ ശിക്ഷ പല കോലത്തിലാണ് വരിക. ആവൽ തേടേണ്ട സമയമാണിത്. ഹിമാനായ റബ്ബ് നമ്മളെയും കുടുംബത്തെയും ബന്ധപ്പെട്ടവരെയും ഈ സ്ഥാപനത്തെ സഹായിക്കുന്നവരെയും ശിഷ്യന്മാരെയും സകലവിധ പ്രയാസങ്ങളെ തൊട്ടും കാത്തുരക്ഷിക്കട്ടെ. ഒരുപാട് ആളുകൾ നിരന്തരമായി ദുആ ചെയ്യാൻ പറയുന്ന എത്രയോ ആളുകൾ വളരെ മജ്ഞാനുമായി പറഞ്ഞവരുണ്ട്, നിരന്തരമായി പറയുന്നവരുണ്ട്. അള്ളാഹു എല്ലാവരെയും ദുആകൾ സ്വീകരിക്കട്ടെ, ഉദ്ദേശങ്ങൾ സഫലീകരിച്ചു കൊടുക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ നിരന്തരമായി കാവൽ തേടേണ്ട പിശാജ് നമ്മുടെ കൂടെ തന്നെയുണ്ടാവും. 10,000 പ്രാവശ്യം എന്താ ഇബ്ലീസിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ, പള്ളിക്കമ്മിറ്റിക്കാർ നമ്മുടെ വീട്ടിൽ വന്ന് പള്ളിയിലെ മിനാരത്തിന്റെ പണി നടക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളിപ്പോ ഒരു കുറച്ച് പൈസ പിരിവ് തരണം എന്ന് പറഞ്ഞാൽ, ഇപ്പം തീരെ പ്രയാസമാണ്, കച്ചവടം കുറവാണ്, ഞാൻ പിന്നെ കാണാന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ പോകുമ്പോ പ്രയാസം ഉണ്ടാവും. പിന്നെ കാണാമെന്ന് പറഞ്ഞ ഒരാഴ്ച കഴിഞ്ഞ് പിന്നെയും നല്ല സെക്രട്ടറി വന്നു പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ആയിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ പറയുമ്പോന്റെ അടുത്തേക്ക് പോവണ്ട. ഓനിക്കൊരു സ്വഭാവം ശരിയില്ല, നമ്മൾ അങ്ങോട്ട് പോകില്ല. ഓന്റെ പൈസ ഇല്ലെങ്കിലും മിനാരം ഉണ്ടോന്ന് ഞാളൊന്ന് നോക്കട്ടെ, അമ്മ തിരിച്ചു പറയും. അങ്ങനെ പറയും, നമുക്ക് ചോദിച്ചിട്ട് ഒരു വായ്പ ചോദിച്ചു, 1,000 രൂപ നോട്ടെ, എന്തെങ്കിലും കുടുങ്ങിപ്പോയി ഒരാള്, എന്റെ അടുത്ത് ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ അവനോട് ചോദിക്കാൻ നമുക്ക് മടിയാണ് അല്ലേ, അവനോട് അങ്ങനെ ചോദിക്കുക മടിയാണ്. തരുമ്പോൾ അവന്റെ മുഖം അത്യാവശ്യം നിറയില്ല, മുഖം ഒന്ന് ചുളിഞ്ഞിട്ട് അവൻ തന്നതെന്ന് വിചാരിക്കുക, എന്നാ തന്നെ പിന്നെ എന്ത് ചെയ്യൂല, അവനടുത്ത് ചോദിക്കാൻ പോകില്ല. എന്നാൽ ശൈത്താൻ എന്നോ 10,000 പ്രാവശ്യം പിന്നെ പേപ്പിക്കാൻ പരാജയപ്പെട്ടാൽ 10,000 പ്രാവശ്യം അവന്റെ അടുത്ത് ഞാൻ എന്നെ പോകില്ല തീരുമാനിക്കാത്തവന്റെ പേരാണ് ഇബ്ലീസ്. 10,000 പ്രാവശ്യം നമ്മളെടുത്ത് വന്ന ഒരു കാര്യത്തിന് പേപ്പിക്കാൻ ഇബ്ലീസിന് ഒന്നും നടന്നില്ല. 10,001 പ്രാവശ്യം ഇനി അവനടുത്ത് പോയിട്ട് കാര്യമില്ല എന്ന് വിചാരിക്കാത്തവന്റെ പേരാണ് വിചാരിക്കൂല. പിന്നെയും പോകും 10,001 പ്രാവശ്യം. കാരണം ഇബ്ലീസിന്റെ ഏറ്റവും വലിയ പണി, അറബി ഗ്രാമർ പ്രകാരം ഞാൻ അവന്റെ സിറാത്തിന്റെ വഴിയെ, സ്വർഗത്തിന്റെ വഴിയെ ഇരുന്ന് വഴിമുട്ടുക എന്ന് ഓർമ്മ പറഞ്ഞ ആളാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപ്പൊ അതുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ എന്നല്ല ഏത് നന്മയുടെയും തുടക്കത്തിൽ ഷൈത്താനിനെ നമ്മൾ ഇടക്കിടക്ക് കാവൽ തേടണം. നമുക്ക് ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ കാവൽ തേടേണ്ടതിനെ നമ്മൾക്ക് മറന്നുപോയത് വലിയ വിഷയമാണ്. പൊതുവെ ഇബ്ലീസ്, ഇബ്ലീസിന്റെ കോലങ്ങൾ പല കോലത്തിൽ വരുമ്പോ, ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ മദ്രസയിൽ 5-ാം ക്ലാസ്സിലെ കുട്ടികളെ നബിദിന പരിപാടി പഠിപ്പിച്ചു. ഈ 2-3 ആഴ്ച മുമ്പ് പരിപാടി പഠിപ്പിച്ചിട്ട് ഞായറാഴ്ചയാണ്. അപ്പൊ സ്കൂളില്ലാത്തതുകൊണ്ട് ദുഹുർ വരെ പരിപാടി പഠിപ്പിച്ച് നിസ്കരിക്കാൻ വാങ്ങു കൊടുത്തപ്പോ പള്ളിയിൽ വന്ന് ഇഷ ദുഹുറിന്റെ ജമാഅത്ത്, ഞാൻ ഇമാമു നിൽക്കുന്നു, ബേക്കില് മദ്രസയിലെ കുട്ടികൾ, പ്രിയപ്പെട്ട ഉമ്മമാർ, മുന്തുപെറ്റ ഉമ്മമാരെന്ന് കേൾക്കണം. നമുക്ക് എവിടെയാണ് പേച്ച് പോയത് എന്നതിന് ഏറ്റവും വലിയ വിഷയമാണ്. അപ്പൊ ഈ കുട്ടികള് നിസ്കരിച്ച് സലാം വീട്ടി, ഞാൻ പെട്ടെന്ന് ചെറിയൊരു ദ്വാരന്ന് കുട്ടികൾക്ക് ചോറ് വയ്ക്കാൻ വീട്ടിൽ പോകണം, രാവിലെ വന്നതല്ലേ. നിസ്കാരത്തിന്റെ ദുആ കഴിഞ്ഞ് ഞാനിങ്ങനെ നേരെ തന്നെ ഇരുന്നിട്ടാണ്, തിരിഞ്ഞിരുന്നിട്ടില്ല, സുനത്തിനെ കിണീച്ചിട്ടില്ല. അപ്പൊ എന്റെ നേരെ ബാക്കിലിരിക്കുന്ന പുതിയങ്ങാടി പള്ളിയിലെ, എന്റെ പ്രിയപ്പെട്ട മഹല്ലിലെ പള്ളിയിലെ സെൻട്രൽ ഏസിയായ പള്ളിയാണ്, ഭയങ്കര സംഭവമാണ്. 1.5 കോടിയും കൊടുത്തിട്ട് നാട്ടുകാരുണ്ടാക്കുന്ന പള്ളിയാണല്ലോ ഇപ്പം പള്ളി, മിനിമം പള്ളി 1.5 കോടിയാണ്. അവിടെ ഇരുന്നിട്ട് വേക്കുന്ന, നേരെ വേക്കുന്ന ഒരു കുട്ടി മറ്റേ കുട്ടിയോട് പറയാണ്, എടാ നിന്റെ ഫോണിൽ എത്ര സിനിമയുണ്ട്, ഒന്ന് എനിക്ക് കാട്ടി തരുമോ. അപ്പൊ മറ്റേ കുട്ടി പറയാണ്, എടാ മെല്ലപ്പറ ആരും സൂക്ഷിച്ചാൽ കേൾക്കുന്ന ഞാന്. അപ്പൊ ഞാൻ തിരിഞ്ഞിരുന്നിട്ട് അവരോട് 2 തമാശ പറയാൻ വിചാരിച്ചാണ്. ഞാനിത് മുന്നിൽ അവിടെ തന്നെ വിക്രിയെല്ലാം പോലെ അവിടെ കൊടുത്തിരുന്നു, ഇതൊന്ന് തീരട്ടെ എന്ന് വിചാരിച്ചു, ഇതിങ്ങനെ റെക്കോർഡ് ചെയ്യാണ്. അപ്പൊ മറ്റേ കുട്ടി പറയാണ്, ഇല്ലടാ ഉസ്താദ് കേൾക്കൊന്നില്ല, ഇനി കാട്ടിത്തരുവോ ഇല്ലേ, അതാ വിഷയം. അങ്ങനെ കുറച്ചു നേരം ഭയങ്കര തർക്കാണ്.
ഈ മക്കളുടെ ഫോണ് നമ്മൾ പരിശോധിച്ചാൽ അഞ്ചാം ക്ലാസ്സിലെ കുട്ടീന്റെ ഫോണ്, ഞാൻ അവചാരിതമായി ആ കുട്ടിയുടെ ഫോൺ എന്റെ കയ്യിൽ കിട്ടി. അത് ഞാൻ പരിശോധിച്ചപ്പോൾ അതൊന്ന് പുറത്തു പറയാൻ കഴിയില്ല. അഞ്ചാം ക്ലാസ്സിലെ കുട്ടീന്റെ വയസ്സുകൾ മനസ്സിലാക്കണം. ഈ കുട്ടീന്റെ ബാപ്പ ഗൾഫിലാണ്, വലിയ തലയണ പോലത്തെ ഫോണ കുട്ടിക്കുണ്ട്. അതിൽ സിം കാർഡ് ഉണ്ട്, നെറ്റ് ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അതാത് ആഴ്ചയിലോ മാസത്തിലോ ഇറങ്ങുന്ന മുഴുവൻ സിനിമയും ആ കുട്ടീന്റെ ഫോണിലുണ്ടാവും. ഈ കുട്ടീനെ മദർസിനെ മുന്നേ കൊണ്ടേ കുതിരിപ്പിച്ചിട്ട് എടാ ഖബറുണ്ട്, വല്ല സ്വർഗുണ്ട്, ഖബറിലെ ശിക്ഷയുണ്ട് എന്നൊക്കെ പറഞ്ഞെടുത്താല് ആ സമയത്തും കൂടെ അവനക്ക് കോമഡി കാണാൻ സമയം കിട്ടിയാൽ അത്രയും നല്ലത്. അതാണ് ഇതാ ഞാൻ പറഞ്ഞത്, അഖൂദന്നലഹും സിറാത്തൽ മുസ്തഖീം, മുഅ്മിനീങ്ങളെ സ്വർഗത്തിലേക്ക് പോകുന്ന വഴിയെ ഞാൻ ഇരിക്കൂ എന്ന് പറഞ്ഞാൽ ചിലപ്പോ ആയിരത്തെ മൊബൈലിന്റെ കോലത്തിലായിരിക്കുക, ചിലപ്പം കോമഡിയുടെ കോലത്തിലാണ്, ചിലപ്പോ സിനിമയാണ്. ഈ ഇരുത്തങ്ങളൊക്കെ നിർത്തലാക്കാൻ കഴിയണമെങ്കിൽ നല്ല ഈമാൻ വേണം. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് കാവൽ ചോദിക്കേണ്ട ഏറ്റവും വലിയ സമയമാണിത്. പിന്നെ രണ്ടാമതായി നമ്മൾ തുടങ്ങുന്ന ആയത്ത് വിശുദ്ധ സൂറത്തുൽ ഫാത്തിഹയിലെ ആ വിഷയം ഞാൻ അവിടെ അവസാനിപ്പിക്കുകയാണ്. രണ്ടാമത്തെ തുടക്കത്തിലുള്ള ആയത്ത്, ഒന്നാമത്തെ ബിസ്മിയിലെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് ബിസ്മി എന്നത് എല്ലാ നന്മയുടെയും തുടക്കമാണല്ലോ. ബിസ്മി ബിസ്മി കൊണ്ടാണ് തുടങ്ങേണ്ടത്. അതിന്റെ ഗ്രാമർ വിശദീകരിക്കുകയാണെങ്കിൽ തന്നെ വലിയ അർത്ഥമാണ്. അള്ളാഹുവിന്റെ കലാമിന്റെ രഹസ്യം, ഓരോ വാക്കിനും ഓരോ അർത്ഥമുണ്ട്. ഇവിടെ ബിസ്മിയുടെ തുടക്കം ഖുർആന്റെ തുടക്കം എന്ന് തന്നെ പറയാം, ബാഉ കൊണ്ടാണ് ബിസ്മി. ബി എന്ന് പറഞ്ഞാൽ ബാഇന്റെ കസ്റാണ്, ഇഗാരമാണ്. കസ്ർ എന്ന് പറഞ്ഞാൽ അതിന്റെ വാക്കർത്ഥം പൊട്ടിയത്, അതൊക്കെ ന്യൂനതയാണ്, ഒരു ന്യൂനതയാണല്ലേ. കസറാന്ന് പൊട്ടിച്ചു പൊട്ടി എന്നൊക്കെ അർത്ഥം. കസറിയല്ലേ, കസറ് ലമ്മ് ഫതഹ് സുക്കൂൻ നമുക്കറിയില്ലേ. ഇപ്പൊ കസറ് എന്ന് പറഞ്ഞാൽ കസറ കസ് പൊട്ടിയത് എന്നാണ്. അതൊരു പൊട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, ഒരു ന്യൂനത അല്ലേ. പൊട്ടാപ്പതും പൊട്ടിയതും മദർസ സമ്മാനം കൊടുത്താൽ കുട്ടികളെ ചിലപ്പോൾ തിരിച്ചു കൊടുത്തരും. എന്താ ഉസ്താദ് അതിന്റെ പക്ക് പൊട്ടിയിരിക്കുന്നത്, ഇപ്പൊ പൊട്ടിയാൽ ന്യൂനതയാണ്, തിരിച്ചു കൊടുക്കണം. അപ്പൊ കസർ എന്ന് പറഞ്ഞാൽ പൊട്ടിയതാണ്. അപ്പൊ ഈ കസറുള്ള വായന തന്നെ എന്തിനായി മുന്നിൽ തന്നെ വെച്ചുകൊടുത്ത് ഫാത്തിഹയിലെ ബിസ്മിയിൽ. എന്നാൽ അതന്നെ ആത്മജ്ഞാനികൾ പറയുന്ന ഒരു അർത്ഥമുണ്ട്. കസറുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ പൊട്ടുള്ള അർത്ഥത്തിനല്ലെങ്കിൽ പോലും ഒരു പൊട്ട് എന്നൊരു ഉള്ളർത്ഥം വരുന്നില്ലേ. കസർ ബി കസറുള്ള അക്ഷരത്തിന് സ്വന്തമായി നിൽക്കാൻ പോലും കഴിയില്ല എന്നാണ് ഗ്രാമർ. കസറുള്ള അക്ഷരം സ്വന്തമായി നിൽക്കുമ്പോൾ വേറെ വിഷയങ്ങളുണ്ട് പലപ്പോഴും. ഈ ബി എന്ന അക്ഷരം ബി സ്വന്തമായിട്ട് നിൽക്കൂല, വേറെ നിന്റെ കൂടെ നിൽക്കുമ്പോഴാണ് അർത്ഥം വരിക. ഗ്രാമർ അങ്ങനെയാണ്. അപ്പോൾ മഹാന്മാർ പറയുന്നുണ്ട്, നീ അല്ലാഹുവിനേക്കുള്ള എന്ത് വേണമെങ്കിലും പറയാ. അങ്ങനെ പറയുമ്പോ നീ ചെല്ലേണ്ടത് ഞാനൊരു വലിയ ആളാന്നുള്ള കോലത്തിലല്ല, പൊട്ടിയ മനസ്സുമായി ഒരു സാധുവായി പാവമായി റബ്ബിനോട് പറയാൻ വേണ്ടി എന്നൊരു സൂചന പോലും അതിന്റെ ഉള്ളിലുണ്ടെന്ന് മഹാന്മാരായ ആത്മജ്ഞാനികൾ ആ ബി എന്ന വാക്കുകൊണ്ട് തുടങ്ങിയതിന്റെ അർത്ഥം പറയുന്നുണ്ട്. എത്ര വലിയ അർത്ഥമാണതൊക്കെ, അല്ലാഹു നമുക്ക് ബോധം തരട്ടെ. ബിസ്മി അല്ലാഹുവിന്റെ നാമത്തിന്റെ സഹായത്താൽ എന്ന് പറയാൻ അവിടുത്തെ വേറൊരു അർത്ഥമുണ്ട്. ബിസ്മില്ലാഹി എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ നാമം കൊണ്ട് എന്നാണ് അല്ലേ അർത്ഥം. എന്നാൽ അല്ലാഹുവിന്റെ നാമങ്ങൾ കൊണ്ട് ഞാൻ സഹായം തേടുന്നു എന്ന് പറയുമ്പോ ഇസ്മു എന്ന് പറഞ്ഞാൽ പേര് എന്നാണ് അറബിയിൽ അർത്ഥം. നല്ലോണം നിങ്ങൾ ശ്രദ്ധിക്കാം, ഞാൻ പറയുന്നത് ഇസ്മു എന്ന് പറഞ്ഞാൽ പേര്, അല്ലാഹു എന്ന് പറഞ്ഞാൽ അല്ലാഹു തന്നെ. അപ്പൊ ഇസ്മില്ലാ എന്നാലോ അല്ലാഹുവിന്റെ പേര്, അറിയപ്പെട്ട നാമമാണ് അല്ലാഹു. അറിയപ്പെട്ട ഒരു നാമത്തിലേക്ക് ഒരു ഏകവചനമാകുന്ന നാമത്തെ ചേർത്ത് പറഞ്ഞാൽ അതിന് ബഹുവചനത്തിന്റെ അർത്ഥം കിട്ടുമെന്നാണ് ഗ്രാമർ. അപ്പോ അല്ലാഹുവിന്റെ നാമം കൊണ്ട് എന്നല്ല അർത്ഥം. അല്ലാഹുവിന് എത്ര നാമങ്ങളുണ്ട്? 99 പേരുകൾ നമ്മൾ പ്രഖ്യാപിച്ചു. നമ്മൾ സാധാരണയായി പറയാറുണ്ട് അള്ളാഹുവിന് എത്ര പേരുകളുണ്ടോ ആ പേരുകളുടെ ഭരണത്തുകൊണ്ട്
അതിനൊക്കെ പുണ്യം കൊണ്ട് ഞാൻ ഈ ചെയ്യുന്ന കാര്യത്തിൽ റബ്ബിനോട് സഹായം തേടുന്നു. അതാണ് അർത്ഥം എന്ന് പറഞ്ഞു. അല്ലാണ്ട് അള്ളാഹിന്റെ പേരുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ വരാം. അള്ളാഹുവിന്റെ പേരുകൾ കൊണ്ട്, അള്ളാഹുവിന് എത്ര പേരുണ്ടോ അത്രയും പേരുകൾ കൊണ്ട്, അതിന്റെ ഒക്കെ ആശയങ്ങൾ ഉൾക്കൊണ്ട അള്ളാഹുവിന്റെ പുണ്യം കൊണ്ട് ഞാൻ കാവൽ തേടും, ഞാൻ സഹായം തേടും എന്ന് പഠിച്ചവനെ ഈ ചെയ്യുന്ന കാര്യത്തിൽ ഭക്ഷണം കഴിക്കുമ്പോ വാഹനം കയറുമ്പോ എന്താ പറയുന്നത്, നിനക്കെത്ര പേരുകളുണ്ടോ ആ പേരുകളൊക്കെ ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. ഈ ഭക്ഷണം എന്റെ വലത് കൈ കൊണ്ട് കുഴക്കണം, എന്നിട്ട് ആ കയ്യ് വായിലേക്ക് എത്തണം, ഇതെന്ന പല്ല് കൊണ്ട് ചവക്കണം, ഇതെന്ന ഉപനീര് കൊണ്ട് ഇറക്കണം, വയറ്റിലെത്തിയാൽ ദഹിക്കണം, ദഹനേന്ദ്രിയങ്ങൾ നടക്കണം, ദഹിച്ചിട്ട് വേസ്റ്റുകൾ വേറെ അതിന്റെ വിറ്റാമിന്റെ ബോഡിക്ക് ഉപകാരപ്പെടണം, കണ്ണിന്റെ കാഴ്ചക്ക് ശക്തി കൂടാൻ, എന്റെ ബ്രെയിന് വർക്ക് ചെയ്യാൻ, എന്റെ ശരീരം കൃത്യമായി ചലിക്കാൻ ഈ ഭക്ഷണം എനിക്ക് പാകമാവണം, എനിക്കൊന്നിനും കഴിയൂടറപ്പേ. അങ്ങനെ വേസ്റ്റായി വരുന്ന മൂത്രമൊന്ന് പുറത്തു വരണമെങ്കിൽ അല്ലാഹുവിന്റെ തൗഫീഖ് വേണം. അങ്ങനെ വരുന്ന കാഷ്ടം മലമായി പുറത്ത് ടൈമിന് പോയില്ലെങ്കിൽ റബ്ബേ, ഞാൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊയലിന്റെ വരുവല്ലോ റബ്ബേ. ഒരു ദിവസം പോവേണ്ടത് പോയില്ലെങ്കിൽ ഗ്യാസാ ഹാർട്ട് പേഷ്യന്റ് നമ്മളെ കാക്കട്ടെ. വലിയ അർത്ഥമാണ് വിസ്മിക്ക്. ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മി പറയാൻ നമുക്ക് സമയമില്ല. നമ്മളിങ്ങനെ തമാശ ഒക്കെ പറഞ്ഞു വർത്താനം പറഞ്ഞ് ഉമ്മയും ബാപ്പയും മക്കളൊക്കെ ഒന്നായിട്ട് വീട്ടിലിരുന്ന് ടേബിളിൽ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പോലും പേരെ കുട്ടികൾ ചുറ്റുമുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, മകന്റെ ഭാര്യയുണ്ട്, ഒരു മനുഷ്യനൊന്നും ഉറക്ക ബിസ്മിയല്ലോ ചെല്ലൂല. മറന്നോയിക്കണ്ടോ ഒന്ന് ഉറക്കണം ചെല്ലൂട്ട എന്താ ഒരാൾക്ക് ചെല്ലൂല. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്, ഉറക്ക ബിസ്മിയല്ല, എല്ലാവരും നന്മയിൽ ബിസ്മി കൊണ്ട് തുടങ്ങണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. വലിയ വാക്കാണ്, അതിലപ്പുറത്ത് പുണ്യമുള്ള വേറെ ഏത് വാക്കാണ് കാണാൻ കഴിയ. എല്ലാ നന്മയും ബിസ്മി കൊണ്ട്. അതുകൊണ്ട് തന്നെ ബിസ്മി കൊണ്ട് തുടങ്ങാനും മറന്നു പോയാൽ ബിസ്മില്ലാഹി അവ്വലഹു വആഖിറഹു എന്ന് പറയണം. അതിന് പോലും പിന്നീട് എന്തുണ്ട്, ഒരു പകരണ്ട്. എന്തുകൊണ്ടാണ്, അത്രമേൽ പുണ്യമുള്ള വാക്കാണ് ബിസ്മില്ലാഹി. അല്ലാഹുവിന്റെ നാമങ്ങൾ കൊണ്ട് ഞാൻ എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ നാമങ്ങൾ കൊണ്ട് ഞാൻ നിന്നോട് സഹായം ചോദിക്കുന്നു റബ്ബേ എന്നാണ്. നാമങ്ങൾ കൊണ്ട് വിശുദ്ധ ഖുർആൻ അതിനെ കുറിച്ച് പറയുന്നുണ്ട്, അല്ലാഹുവിന്റെ നാമങ്ങൾ കൊണ്ട് നിങ്ങൾ സഹായം തരണം. അസ്മാഉൽ ഹുസ്ന നമ്മുടെ അദ്ദാദിന്റെ ഖുറാസിലൊക്കെ ഉണ്ട്, പരമാവധി കാണാതെ പഠിക്കണം. ഈമാൻ രക്ഷപ്പെടാൻ ഏറ്റവും വലിയ ഔഷധമാണ് എന്ത്, അസ്മാഉൽ ഹുസ്ന. പറ്റുമെങ്കിൽ സുബൈന്റെ ശേഷവും മഗ്രിബിന്റെ ശേഷവും അസ്മാഉൽ ഹുസ്ന എന്റെ മുഅ്മിനീങ്ങളെ നിങ്ങൾ എല്ലാവരും ചെല്ലണം. അസ്മാഉൽ ഹുസ്ന നിരന്തരമായി ചെല്ലാൻ കഴിഞ്ഞാൽ ഡെയിലി എല്ലാ ദിവസവും മഗ്രിബിന്റെ ശേഷം ഉറങ്ങുന്നതിന് മുമ്പായിട്ട് സുബൈന്റെ ശേഷം ഒരു വട്ടം നോക്കി ചെല്ലാൻ ഒരു മിനിറ്റ് വേണ്ട. നമ്മുടെ മൊബൈൽ അതുണ്ട്, അതെപ്പോഴും ചെല്ലിയാൽ പിശാചി നമ്മുടെ ഈമാൻ കട്ടുണ്ടാവൂല, ഉറപ്പാണ്. മഹാന്മാർ പറഞ്ഞതാണ്, എപ്പോഴും ചെല്ല. ആ അസ്മാഉൽ ഹുസ്നയിൽ 99 പേരിന് അള്ളാഹുവിന്റെ ഒരുപാട് അർത്ഥങ്ങൾ സിർറായി മറിഞ്ഞു കിടക്കുന്നുണ്ട്. അതിന്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് നമ്മൾ ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. കുടുങ്ങി പോലെ എവിടെ റബ്ബിനോട് എന്നിട്ട് ചോദിക്കാം, അസ്മാഉൽ ഹുസ്ന ചെല്ലിട്ട് നിങ്ങൾ ചോദിച്ചു നോക്കിയാട്ടെ, രോഗം മാറും, കടമെന്ന് വീടിക്കും, മനസ്സിന് വല്ലാത്ത സങ്കടമാണ്, വലിയ വീടാണ്, ഒരുപാട് സ്വർണ്ണങ്ങൾ തോന്നിയിട്ടുണ്ട്, എത്രയാ സ്വർണ്ണമുള്ളത്, 19 പവനുള്ള സ്വർണ്ണമാലയുള്ള ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്, പക്ഷേ വീട്ടിൽ എന്തോ മനപ്രയാസം, എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും. അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ മഹാന്മാർ പറഞ്ഞു തന്ന മരുന്നാണ്, എത്ര എളുപ്പമാണ്. ഇതൊന്നും ഉസ്താദ് ആവണ്ടല്ലോ, ഇതിനൊന്നും വലിയ കിതാബ് ഓതണ്ടല്ലോ. യാ റഹ്മാൻ യാ അല്ലാഹു യാ റഹ്മാൻ യാ റഹീമു യാ റഹീമു യാ ഖുദ്ദൂസ് യാ സലാം യാ മുഅ്മിനു യാ മുഹൈമിനു യാ അസീസു യാ ജബ്ബാർ യാ മുതക്കബ്ബിറു യാ ഖാലിഖു യാ ബാരിഉ യാ മുസവ്വിറു യാ ഗഫ്ഫാർ യാ ഖഹ്ഹാർ യാ വഹ്ഹാബ് യാ റസ്സാഖ് യാ ഫത്താഹ്
അല്ലാഹുവിന്റെ പേരങ്ങനെ പറയുമ്പോ ഇബ്ലീസ് ഓടുകയാ, ഈമാന്റെ കത്ത് ഓടുകയാ, ചോദിച്ചു നോക്ക്, എനിക്ക് എന്റെ കണ്ണിന് കാഴ്ച കുറവാണ്, എന്റെ ഷുഗർ എനിക്ക് പ്രയാസമാണ്, എന്റെ മക്കള് ഭാര്യ ഭർത്താവ് ഗൾഫിലാണ്, കാക്കണേറത്തേ പറഞ്ഞതാണ്. എനിക്ക് കൊറേ പേരുകളുണ്ട്, ആ പേരിനെ കൊണ്ട് നിങ്ങൾ എന്നോടൊക്കെ ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് നൽകാം. എത്ര എളുപ്പാണ് എന്റെ ഉമ്മമാരെ, നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയങ്ങൾ ഉണ്ടാവാറുണ്ട്, ഖുർആൻ ഹറാമായ സമയമുണ്ടല്ലോ, പക്ഷെ അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ ഒരു പ്രശ്നമില്ല. ബാത്റൂം ഒന്നും ചെല്ലണ്ട, വേറെ ഒന്നും ചെല്ലിക്കൂടെ, ഇതൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഇതൊക്കെ നിരന്തരം ചെല്ലുന്ന എത്രയോ മുഅ്മിനീങ്ങൾ ഈ സദസ്സിലുണ്ടാവാം. മറന്നു പോയവരുണ്ടെങ്കിൽ ഇനി ഒരു ദിവസം വിട്ടുപോയി, സുബൈക്കേഷൻ സ്ഥിരമായിട്ട് ചെല്ലുന്നതാണ്, മകയുമിന് ശേഷം എപ്പോഴും ചെല്ലലുണ്ട്, ഒരു ദിവസം വിട്ടുപോയാൽ ഖളാ വിട്ടണം. അങ്ങനെയാണ് വെറുതെ എന്നാ പറയാം, എപ്പോഴും കൊണ്ടു നടക്കുന്ന എനിക്ക് പറയാം വെറുതെ എന്നാണ്, വെറുതെ വിട്ടുപോയാൽ എന്ത് ചെയ്യണം, ഖളാ വിട്ടണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. നിത്യമായി ചെയ്യുന്ന അമലുകൾക്ക് എപ്പെപ്പെങ്കിലും ചെയ്യുന്ന അമലിനേക്കാളും കൂടി ഉണ്ടാവും ഫലം ഉണ്ടാവും. ഒരു മരുന്ന് കുടിക്കാൻ വന്നാൽ എപ്പമ്മ കുടിച്ചിട്ട് കാര്യമുണ്ടാവും, ഇന്ന് കുടിക്കും, ദിവസവും രാവിലെ ഭക്ഷണത്തിന് മുമ്പ് ഉച്ചക്ക് എന്നൊക്കെ പറഞ്ഞു രാവിലെ നല്ലോണം രണ്ട് ഓട്ടോത്തരം മുട്ടക്കറിയൊക്കെ തിന്നതിന്റെ ശേഷം മരുന്ന് കുടിച്ചു, പിന്നെ ഒരാഴ്ച അതിന്റെ കുടിച്ചു, എന്താ കാര്യം, ഉപകാരം ഉണ്ടാവില്ല. അതേപോലെ അമലിന്റെ അകത്തും അങ്ങനെ ഉണ്ട്, എപ്പോഴും ചെയ്യുന്ന ചില അമലുകൾക്ക് കൂലിയും ഫലവും കൂടും ഇടക്കിടക്ക് ചെയ്യുന്നതിനേക്കാൾ. എപ്പോഴും ചെയ്യുന്നതിനേക്കാണ് വിരുദ്ധ എന്ന് പറയാം, എപ്പോഴും അസ്മാവുസിനെയല്ല, സുബൈന്റെ ശേഷം എല്ലാ ദിവസവും ചെല്ലുന്നതാണ്. ഒരു ദിവസം എന്തോ മറന്നുപോയി, അന്ന് ഹോസ്പിറ്റലായിരുന്നു, അല്ലെങ്കിൽ ഉറങ്ങിപ്പോയി, നിങ്ങൾ സുബൈന്റെ സമയത്ത് ചെല്ലുമ്പോ രണ്ടെണ്ണം ചെല്ലണം. അതാ വിട്ടുക, അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞ വിഷയം എന്താണ്, അല്ലാഹുവിനോട് കാവൽ തേടണം. മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങൾ പറയാൻ, കുന്തു ഖൽഫ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമാ, ഞാൻ ഒരു ദിവസം ഹബീബിന്റെ കൂടെ അവിടുത്തെ വാഹനത്തിന്റെ ഇങ്ങനെ യാത്ര പോവുകയാണ്. ഞാൻ ഹബീബിന്റെ ബാക്കിൽ ഇരുന്നിട്ട് നിങ്ങൾ ഇങ്ങനെ വാഹനത്തിൽ യാത്ര പോകുകയാണ്. അപ്പോൾ ഹബീബിനോട് പറഞ്ഞു, ഓ പൊന്നുമോനെ, ഞാൻ നിനക്ക് കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചുതരാൻ പോവാണ്. ആരാ പറയുന്നത്? മുഹമ്മദ് റസൂലുള്ളാഹ് ഉറക്കെ പറഞ്ഞോളൂ, മുഹമ്മദ് റസൂലുള്ളാഹ്. ഹബീബായ റസൂലുള്ളാഹ് പറയുകയാണ്, മോനെ ഞാൻ നിനക്ക് കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു തരാം. വളരെ പ്രധാനപ്പെട്ട ചില അമലുകൾ ഞാൻ നിനക്ക് പരിചയപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹ് പറഞ്ഞു, നീ അല്ലാഹുവിനെ സൂക്ഷിച്ചോ, എന്നാൽ നിന്നെ സൂക്ഷിക്കുന്ന കാര്യം അല്ലാഹു ഏറ്റെടുക്കുന്നതാണ്. എത്ര വലിയ ആവേശമുള്ള, എത്ര മനസ്സിന് സുഖം കിട്ടുന്ന വർത്താനാണത്. നമ്മൾക്ക് കാവൽ തരാൻ വീട്ടിന്റെ മുന്നിൽ സി സി ടി വി ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച്, എന്തിനാ കള്ളം വരുന്നേ, ആ ക്യാമറക്ക് ഒരു ആയുസില്ലേ, ആ ക്യാമറക്ക് ഒരു ആയുസില്ലേ, എത്ര സ്ഥലത്ത് ക്യാമറ വെച്ചിട്ട് കള്ളം കയറുന്നു, എന്താണ് പ്രൊട്ടക്ഷൻ, പോലീസുകാരൻ പ്രൊട്ടക്ഷൻ തന്നേക്കാം. നമുക്ക് ഒരുപാട് പ്രൊട്ടക്ഷന്റെ സാധനങ്ങളുണ്ട് ഭൗതികമായി, എല്ലാത്തിനും പരിധിയുണ്ട്. നാനായ മുത്ത റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇഹ്ഫദില്ലാഹ യഹ്ഫദുക, നീ അല്ലാഹുവിനെ സൂക്ഷിക്കേണ്ടതുപോലെ നീ സൂക്ഷിക്ക്, എന്നാൽ നിന്നെ സംരക്ഷിക്കുന്ന ബാധ്യത റഹ്മാനായ റബ്ബ് ഏറ്റെടുക്കുന്നതാണ്. അസ്മാഉൽ ഹുസ്നയിലെ ഒരു പേര് യാ ഹഫീദ് ലേ, യാ ഹഫീദ് യാ ഹഫീദ്, സംരക്ഷിക്കുന്നവനായ റബ്ബേ,
എല്ലാം കാത്തിരശേഷം മാത്രം ഞാൻ നിനക്ക് കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കാൻ പോവാം. അല്ലാഹുവിനെ സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിച്ചാൽ നിന്റെ പ്രൊട്ടക്ഷന്റെ ബാധ്യത ഏറ്റെടുക്കും ആര്? ഹഫീദായ അല്ലാഹ്. ഒരു പേരാണ് നിരന്തരമായി ചൊല്ലുന്നവന് അല്ലാഹുവിന്റെ കാവലുണ്ടാകുമെന്നും കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുമെന്നും മഹാന്മാർ പറയുന്നുണ്ട്. അല്ലാഹു തൗഫീഖ് തരട്ടെ. പിന്നെ പറയാണ് നീ അല്ലാഹുവിനെ പേടിക്കേണ്ടതുപോലെ പേടിച്ച് സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിച്ചാൽ, അങ്ങനെ സൂക്ഷിക്കണമെങ്കിൽ ആദ്യം ആരെ നിനക്ക് കാവൽ തരണം? അല്ലാഹുവിന് പ്രൊട്ടക്ഷൻ വേണം. ആരെ തൊട്ട്? ഇബ്ലീസിനെ തൊട്ട്. നമ്മൾ ഒരുങ്ങി നമ്മൾ അങ്ങനെ സൂക്ഷിക്കാൻ തുടങ്ങിയാൽ നിനക്ക് എവിടെയൊക്കെ അല്ലാഹ് വേണം അവിടെയൊക്കെ നീ അല്ലാഹുവിനെ എത്തിക്കുന്നതാണ്. നീ ഒരു കാര്യം ചോദിക്കാൻ നിനക്കുണ്ടെങ്കിൽ നീ ആരോട് ചോദിച്ചോ? അല്ലാഹുവിനോട് ചോദിച്ചോ. വായ്പോട്ടെ നേരം കൊടുത്ത് പിറ്റേന്ന് പിന്നെ 100 rupees പിന്നെ കൊടുക്കുമ്പോ കുറച്ച് മുഖം കറക്കും. പിറ്റേന്ന് ചോദിച്ചാ പറയും എനിക്ക് ഇരിയാണോ പണി അല്ലേ തെരുവില്ല പിന്നെ ആൾക്കാരുടെ കടക്കവും പറയും ആ മനുഷ്യനക്ക് ചോദിക്കലെന്നാ പണി എന്ന് പറയും. ചോദിക്കുക എന്ന് പറയുന്നത് മനുഷ്യനക്ക് പൊതുവെ വെറുപ്പാണ്. എന്നാൽ എത്ര ചോദിച്ചാലും വെറുപ്പില്ലാതെ കൊടുക്കുന്ന ആളുകൾ എത്രയോ ഉണ്ട്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പോ എന്നാ അതേ സ്ഥാനത്ത് അല്ലാഹു ആണെങ്കിലോ ചോദിക്കാതിരുന്നാൽ അല്ലാഹു വെറുപ്പാണ്. എന്തുകൊണ്ട് എന്റെ അടിമ ചോദിക്കുന്നില്ല? മനുഷ്യനിക്ക് എന്താ വെറുക്കാൻ കാരണം? മനുഷ്യന്റെ അടുത്ത് നിന്ന് കൊടുത്താൽ എന്താവും? ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു അല്ലേ? ഉള്ള സാധനം കൊടുത്തോണ്ടിരുന്നാലും കുറയും. അല്ലാഹുവിനോ എത്ര കൊടുത്താലും അവന്റെ ഖജനാവില് ഒരു മാറ്റവും വരൂല, ഒരു മാറ്റവും വരൂല. നമ്മളൊന്നും ചോദിച്ചില്ലെങ്കിലും അവിടെ കുഴപ്പമില്ല, ചോദിച്ചത് കൊണ്ടെന്തെങ്കിലും നഷ്ടമില്ല. അതുകൊണ്ട് അല്ലാഹുവിന് എത്രയും നൽകാം. അതാണ് അല്ലാഹു ചോദിച്ചില്ലെങ്കിൽ അല്ലാഹു ദേശം പിടിക്കും. അടിമകൾ എന്നെ ചോദിക്കാത്തത് ചോദിച്ചാൽ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്.
ഇന്ന് രാവിലെയും സുബഹിന്റെ സമയത്ത് രണ്ടാം റകഅത്ത് കൈകൊണ്ട് കൈമേൽ പോർത്തിയത് അള്ളാഹുവേ എനിക്ക് ഹിദായത്ത് വേണം. എന്നിട്ട് പിന്നെ ചോദിച്ച കാര്യം എന്താണ്? ഹിദായത്തിന്റെ വഴി എനിക്ക് ചലിക്കണമെങ്കിൽ എനിക്ക് ആഫിയത്ത് വേണം, നീ തരണേ റബ്ബേ. ചോദിച്ചു നമ്മള് അല്ലാഹുക്ക് സന്തോഷമേ ഉള്ളൂ, നിരന്തരമായി ചോദിക്കണം. അതാ മഹാനായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മോനെ ഇദാ സഅൽത, നിനക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ, ഫസ്അലില്ലാ, അല്ലാഹുവിനോട് ചോദിച്ചോ. എന്ത് ചോദിക്കാനുണ്ടെങ്കിലും എത്ര ചോദിക്കാനുണ്ടെങ്കിലും അത് അല്ലാഹുവിനോട് നിരന്തരമായി ചോദിച്ചോ. ശുദ്ധമായ ഖുർആൻ അതിന്റെ സാക്ഷിയാണ്. വിശാലമായ വിഷയമാണ്, നമ്മുടെ സമയം 4:30 വരെയാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. വൈദസ്തഅന്ത ഫസ്തഇൻ ബില്ലാ, നീ എന്തെങ്കിലും സഹായം നിനക്ക് ആവശ്യമുണ്ടോ, ഫസ്തഇൻ ബില്ലാ, നീ ആരോട് ചോദിച്ചോ സഹായം, നിനക്ക് അല്ലാഹുവിനോട് ചോദിക്കാം. വയലം എന്നിട്ട് മഹാനായ മുത്തു റസൂലുള്ള പറയാണ്, നീ അറിയണം, വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്, അന്നൽ ഉമ്മത്ത, സമൂഹം, എല്ലാവരും ഒരുമിച്ചുകൂടി, എല്ലാവരും ഒരുമിച്ചുകൂടി, ജനങ്ങൾ, ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളും ഒരുമിച്ച് കൂടിയിട്ട് നിനക്കൊരു നന്മ ചെയ്യാൻ അവർ തീരുമാനിച്ചെന്ന് വിചാരിക്ക. എല്ലാരും ഒരുമിച്ചുകൂടി എന്നിട്ട് നിനക്കൊരു നന്മ ചെയ്യാൻ ആളുകൾ തീരുമാനിച്ചു. ആയഞ്ചേരി പഞ്ചായത്തിലെ ആളുകളെല്ലാവരും യോഗം കൂടി, എല്ലാവരും യോഗം കൂടിയിട്ട് ഒരു കാര്യം തീരുമാനിച്ചു, നമുക്ക് നാളെ ഇങ്ങനെ ചെയ്യാം. അതാണ് റസൂൽ പറയാണ്, എന്നാൽ അള്ളാഹ് തീരുമാനിച്ച കാര്യമല്ലാതെ ഒരു സംഗതിയും നിനക്ക് ചെയ്യാൻ അവർക്ക് കഴിയൂല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ തൗഫീഖും അള്ളാഹുവിന്റെ ഉദ്ദേശ്യവും അവിടെ ഉണ്ടെങ്കിൽ അത് നടക്കണം, ഇല്ലേ നടക്കൂല. അങ്ങനെ എന്തൊക്കെ മുടങ്ങിപ്പോണ്ട്, ചില കല്യാണങ്ങളൊക്കെ മുടങ്ങിപ്പോ നമ്മൾ പറയും നല്ല കല്യാണമാണ്, എല്ലാം ശരിയായി, കണ്ട് പറ്റി ഒക്കെ ശരിയായി, അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റി, കുടുംബം നോക്കി, തറവാട് നോക്കി, എല്ലാം ഓക്കെയായി, കണ്ടൊക്കെ പറ്റിണ്ടാവും. പക്ഷെ എന്തോ സംഗതി ആ കല്യാണം മുടങ്ങി, അത് മുടങ്ങും. എന്തേ മുടങ്ങിയത്? നമ്മളെന്ത് ഭൗതികമായ കാരണം പറഞ്ഞാലും എന്തേ മുടങ്ങിയത്? അള്ളാഹു അവിടെ ഇറാവത്ത് വന്നില്ല, റബ്ബിന്റെ ഉദ്ദേശം അവിടെ ഉണ്ടായിട്ടില്ല. നമ്മളൊരു കാര്യം തീരുമാനിച്ചു, അങ്ങനെ തന്നെ നടക്കണമെങ്കിൽ ആരുടെ തൗഫീഖ് ഉണ്ടാവണം? അള്ളാഹുവിന്റെ തൗഫീഖ് തീരുമാനം ഉണ്ടാവണം. അങ്ങനെയാണ്, അതാണ് റസൂലുള്ള പറയുന്നത്, എല്ലാവരും തീരുമാനിച്ചു നിനക്കൊരു ഉപകാരം ചെയ്യാൻ, എന്തോ ഒരു നന്മ, പക്ഷെ അവർക്ക് ചെയ്യാൻ കഴിയില്ല. ഏതല്ലാതെ നിനക്ക് അള്ളാഹു തീരുമാനിച്ച, അള്ളാഹുവിന്റെ ഇറാബത്ത് വന്ന, ഉദ്ദേശ്യം വന്ന, സമ്മതം കിട്ടിയ കാര്യമല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇനി നേരെ മറിച്ച് അവരൊക്കെ തീരുമാനിച്ചു നിനക്ക് ഉപകാരം ചെയ്യാനല്ല, ഉപദ്രവം ചെയ്യാനാണ്. അവരൊക്കെ തീരുമാനിച്ചത് നിനക്ക് ഒരു കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കാനാണ്, നിനക്കെന്തോ ഒരു ബുദ്ധിമുട്ട് അവർ ആലോചിച്ചു, എന്നാലും നിനക്ക് അള്ളാഹു കണക്കാക്കിയ നാശമല്ലാത്ത ഒന്നും അവർക്ക് ചെയ്യാൻ കഴിയൂല എന്ന് പറഞ്ഞ് ആത്യന്തികമായി നമ്മുടെ ഈമാൻ ഉറപ്പിക്കുന്ന വർത്തമാനമാണ്. എന്റെ കൂടെ അള്ളാഹു ഉണ്ടാവണം, എനിക്ക് അള്ളാഹു ഉണ്ടാവണം. കാലിന്റെ മുട്ട് അല്പം കുത്തിപ്പോയാൽ തന്നെ എന്ത് പഠിച്ചവനായത്, ഇതെന്ത് പഠിച്ചവന, നിസ്കരിക്കുന്ന എന്റെ കാലം പോയി, നിസ്കരിക്കാത്തവർ എത്ര ആളുണ്ട്. ചെറിയൊരു വിഷമം നമ്മൾ പറയും, എല്ലാ നേരം നിസ്കരിക്കുന്നു, ഞാൻ ഖുർആൻ ഓതുന്നു, എനിക്കിങ്ങനെ പ്രശ്നം, എന്റെ പേരിൽ ഇങ്ങനത്തെ കുഴപ്പം, നിസ്കരിക്കാത്ത എത്ര ആൾക്കാരതാ, അവർക്കൊക്കെ എന്ത് റായത്ത, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. ദുനിയാവാണ് അതങ്ങനെ പറയാനും പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, എല്ലാവരും ഒരുമിച്ച് കൂടി നിനക്കൊരു ഉപകാരം ചെയ്യാൻ അവർക്ക് കഴിയില്ല. അള്ളാഹു കണക്കാക്കിയത് മാത്രം നടക്കണം,
ഇനി നേരെ മറിച്ച് അവർ നിനക്ക് ഉപദ്രവം ചെയ്യാൻ തീരുമാനിച്ചു. എന്നാലോ അള്ളാഹു നിനക്ക് തീരുമാനിച്ചതല്ലാതെ ഒന്നും അവർക്കൊന്നും ചെയ്യാൻ കഴിയൂല. എന്തേ കാരണം? റഫിഅത്തിൽ അഖ്ലാമു വജഫത്തി സുഹഫ്, അള്ളാഹുവിന്റെ അലംഘനീയമായ തീരുമാനം നടന്നു കഴിഞ്ഞതാണ്. അല്ലാഹു നമുക്ക് ബോധം തരട്ടെ. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ, ശുദ്ധമായ ഈ സൂറത്തുൽ ഫാത്തിഹയിലെ ബിസ്മിയിലെ ബിസ്മില്ലാഹ് എന്ന് പറയുന്ന അല്ലാഹുവിന് എത്ര നാമങ്ങളുണ്ടോ ആ നാം ഞാൻ പറഞ്ഞു, അറിയപ്പെട്ട ഒരു നാമത്തിലേക്ക് മറ്റൊരു ഏകവചനമാകുന്ന നാമത്തെ ചേർത്തിയാൽ ഇതിന്റെ ബഹുവചനത്തിന്റെ അർത്ഥം കിട്ടുമെന്നാണ് ഗ്രാമർ. അല്ലാഹുവിന്റെ നാമം എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ നാമങ്ങൾ എന്നാണ് അതിന്റെ ഉദ്ദേശ്യം. ബിസ്മില്ലാഹി, അല്ലാഹുവിന് എത്ര നാമങ്ങളുണ്ടോ ആ നാമങ്ങളുടെ ഒക്കെ പുണ്യം കൊണ്ട് ഞാൻ നിന്നോട് സഹായം തേടുന്നു എന്നാണ് അർത്ഥം. അതാണ് വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്നാ. എല്ലാത്തിലും നമ്മൾ ഗ്രാമർ കൂടെ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിലേക്ക് കൊണ്ടുവന്നാൽ മഹാത്ഭുതമാണ് വിശുദ്ധ ഖുർആൻ. അല്ലാഹു നമുക്ക് ബോധം തരട്ടെ. അതുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ പറയുന്ന രീതിയിൽ നമുക്ക് അല്ലാഹുവിലേക്ക് അടുക്കാൻ കഴിയണം. നിങ്ങൾ നോക്കൂ, നമ്മൾ ദുനിയാവിലാണെങ്കിലും ഒരു സംഗതിയെ നമുക്ക് ദുനിയാവിൽ പേടിയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യാം? അതിനേക്കാൾ അങ്ങോട്ട് അടുക്കുകയോ ചെയ്യുക, അതിൽ നിന്ന് ഓടുകയോ ചെയ്യാം. നമ്മൾ അതിനെ തൊട്ട് ഓടുക ചെയ്യാം. ദുനിയാവിന്റെ അവസ്ഥ എന്നാണ്. പടപ്പും പടച്ചോന്നുള്ള മാറ്റാണത്. എന്താണ് പടപ്പിൽപ്പെട്ട എന്തിനെങ്കിലും നമുക്ക് പേടിയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യാം? ഹറബ മിൻഹു, അതിൽ നിന്ന് നമ്മൾ ഓടും. പാമ്പിനെ പേടിയാണെങ്കിൽ പാമ്പിന്റെ അടുത്തേക്ക് പോവുക, പാമ്പിന്റെ അടുത്തോട്ട് നമ്മൾ ഓടിപ്പോകും. നമുക്ക് എന്തിനാണോ പേടി, അതിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഓടുക ചെയ്യാം. എന്നാൽ അടിമ ഉടമയാകുന്ന റബ്ബിനെ പേടിച്ചാൽ എന്താ വേണ്ടേ? എന്താ വേണ്ടേ? അള്ളാഹുവിലേക്ക് ഓടുവാൻ വേണ്ടി. വല്ലാത്ത മാറ്റാണ്. പണ്ടൊരാൾ പറഞ്ഞു, പഠിച്ചവനെ പേടിച്ചിട്ട് പള്ളി പോകില്ല ഞാന്. അങ്ങനത്തെ പേടിയല്ല, നിസ്കരിക്കണമെന്ന് ഇപ്പൊ തോന്നല്ല, നിസ്കരിക്കലേ ഇല്ല. എന്താ കയ്യങ്ങ് കിട്ടും അള്ളാഹനെ പേടി വരുവാന്ന്, അത് പേടിയല്ല. അത് അപ്പേടിയല്ല പറഞ്ഞത്. അള്ളാഹുവിനെ പേടി വരുവാന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് പോവലാണ്. ഖറജ അഹ്ലു ദുനിയ, മഹാന്മാർ പറയാണ് ഖറജ അഹ്ലു ദുനിയ മിനൽ ദുനിയ. എത്രയോ ആളുകൾ ഈ ലോകത്ത് ജീവിച്ചു പോകുന്നു, 60-70 കൊല്ലം ആണായി പെട്ടായി ജീവിക്കുകയാണ്. ഇടയ്ക്ക് ഉംറക്ക് പോയിട്ടുണ്ട്, ഹജ്ജിന് പോയിട്ടുണ്ട്, എത്രയോ സദസ്സുകൾ വയറിന് പോയിട്ടുണ്ട്. പക്ഷേ അവർ ദുനിയാവും മരിച്ചു പോകുമ്പോ വലവലോയും. ഈ ദുനിയാവിലെ ഏറ്റവും രസമുള്ള കായ ഫലം അവൻ തന്നിട്ടില്ല. അവസാനിപ്പിക്കാം. എന്താ പറഞ്ഞത്? ഹറജ അഹ്ലു ദുനിയ മിനൽ ദുനിയ, ഈ ലോകത്തുള്ള ആളുകൾ ജീവിച്ചെങ്ങനെ മരിച്ചു പോകുകയാ. എത്രയോ കാലം ജീവിച്ചു, എവിടെയൊക്കെയോ യാത്ര പോയി, എന്തൊക്കെയോ കണ്ടു കേട്ടു. പക്ഷേ വലഞ്ഞതൂ, അവർക്ക് രസിക്കാൻ കഴിഞ്ഞിട്ടില്ല, അവർക്ക് രുചിച്ചു നോക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും രസമുള്ള സാധനം മരിച്ചുപോയി, അവർ കിട്ടിയില്ല. എന്താണത്? സവർമ്മ തിന്നിട്ടില്ലേ? എല്ലാം ടേസ്റ്റ് നോക്കിയിട്ടില്ലേ? ഏതാ നോക്കാത്തത്? എല്ലാം നോക്കിയിട്ടുണ്ടല്ലോ. പിന്നെ ഏതാ കാണും? ആ സാധനം ഏതാണ്? അറിയണ, 100 വയസ്സ് വരെ ജീവിച്ചു. മംഗളം റസൂൽ പറയാൻ ദീർഘായുസ് മംഗളമാണ് ആർക്ക്? ഒരുപാട് കാലം ജീവിക്കാൻ കഴിക്കും. പക്ഷേ അതിന്റെ കൂടെ ഏത് ചെയ്യണം? ജീവിതത്തിൽ എത്ര അവസരം കിട്ടിയോ അത്രയും നന്മ ചെയ്യാൻ കഴിഞ്ഞാൽ അവൻ ഭാഗ്യവാനാണ്. കിട്ടിയ ആയുസ് അവനക്ക് നന്മക്ക് ഉപകാരമില്ലേ? കിട്ടിയ ആയുസ് മുഴുവനും അവന്
പ്രയാസമാണ്. അല്ലാഹു കാക്കട്ടെ, അല്ലാഹു കാക്കട്ടെ. അപ്പോൾ ഈ ദുനിയാവിൽ ജീവിച്ചാലിട്ടുണ്ട് ഏറ്റവും നല്ല രസം ഏതാണ്? ആരറിയലാണ്? അല്ലാന്ന് അറിയണം. 60 വയസ്സായി, ആജിയാരാണ്, അജ്ജുമ്മയാണ്, ഒക്കെ ശരിയാണ്. അല്ലാഹു ആരാണ് എന്ന രീതിയിൽ അല്ലാഹ് എന്ന ആ രസം അനുഭവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം ദുനിയാവിൽ ജീവിച്ചിട്ട്? അതാണ് സമസ്തയുടെ പ്രസിഡന്റാണ്. നാട്ടിൽ മഴയില്ലാതെ കന്നുകാലികൾ വന്നിട്ട് ആളുകൾ ഉസ്താദിനെ കൊണ്ടുവന്നു. എല്ലാവരും സമസ്ത ഒരുമിച്ച് കൂടി ഒട്ടപ്പുറത്ത് കന്നുകാലികളെ കൊണ്ടുവന്ന് കേൾക്കാൻ ഉസ്താദ് പറഞ്ഞു. എല്ലാ കന്നുകാലികളും മിണ്ടാപ്രാണികളുണ്ട് സമസ്തന്റെ സൈഡില്. ഉസ്താദ് സൈഡിലേക്ക് വന്നിട്ട് മൈക്കിന്റെ അടുത്ത് ഇതേപോലെ വന്നിരുന്നിട്ട് പറഞ്ഞ വർത്തമാനം അഞ്ചാം കണ്ണല്ല, പഞ്ചേന്ദ്രിയമല്ല, ആറാം കണ്ണാണ്. അല്ലാഹു ഉസ്താദിന്റെ പുണ്യം ബർക്കത്തിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തിത്തരട്ടെ, അവരുടെ നോക്കൂ. ആറാം കണ്ണാണ്, ആറാം കണ്ണുകൊണ്ട് കാണുന്നവരാണ് അല്ലാഹുവിന്റെ മഅ്രിഫത്ത് കിട്ടിയവർ. എന്നെ കേൾക്കുന്ന ഉമ്മയോട് ഞാൻ ചോദിക്കുക, 60 വയസ്സായ ഉമ്മ എന്നെ കേൾക്കുന്നുണ്ട്, 60 വയസ്സായ ബാപ്പ ഇത് കേൾക്കുന്നുണ്ട്, എത്ര കൊല്ലമാണ് അറിഞ്ഞു പറയുകയാണ് അതിന്റെ കാമ്പ് കിട്ടുന്നത്. ആളുകള് ഈ ദുനിയാവിൽ മരിച്ചു പോവാതിയാവിലെ ഏറ്റവും നല്ല രസം അവർ അനുഭവിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ല. എന്താണ് ആ രസം? മഅ്രിഫത്തുല്ലാഹ്, അല്ലാഹുവിനെ അറിയലാണ്. അല്ലാഹുവിനെ അറിയലാണ് ആ അറിവ് രസം കിട്ടിയാൽ പിന്നെ വേറെ വേറൊന്നും അവർക്ക് വേണ്ട. മനുഷ്യന്റെ ഞാൻ ഉദാഹരണം പറയാൻ ഇത് പോലെ പറഞ്ഞു പോകുന്നില്ല. നമ്മുടെ നാട്ടിൽ നമ്മൾ പച്ചയായ മനുഷ്യൻ ആകാര സൗഷ്ടങ്ങൾക്ക് പുറത്ത് പ്രകടനങ്ങൾക്ക് പുറത്ത് അയവിന്റെ കണ്ണുകൊണ്ട് റബ്ബിനെ കണ്ട ഈ കാണുന്ന കന്നുകാലികളും ഈ കണ്ണിങ്ങത്തെ നാള് മുതൽ ഈ ചെയ്തിട്ടില്ല. എങ്ങനെ വരുന്നത്?
അല്ലാഹുവേ, ഈ കാണുന്ന കന്നുകാലികളും ഈ കണ്ണിയത്തെ അഹമ്മദും ഓർമ്മയുണ്ടായ നാള് മുതൽ ഒരു കുറ്റവും ചെയ്തതായി ഓർമ്മയില്ല. അതുകൊണ്ട് മഴ കൊട്ടുവാറേ. അള്ളാഹുവോട് ആര്? അള്ളാഹുവിനെ അറിഞ്ഞ കൽബിന്റെ ഉടമ നിങ്ങളെയും പോലെ സുരേഷ് ഗോപിയെയും അറിഞ്ഞ കൽബല്ല, പടച്ച തമ്പുരാനെ അറിഞ്ഞ കൽബ്. ഖുർആൻ പറഞ്ഞ റബ്ബ് എങ്ങനെ ദ്വാരുന്നു? ഈ കന്നുകാലികളും ഈ കണ്ണിയത്തെ അഹമ്മദും ഓർമ്മണ്ടായ നാള് മുതൽ നിനക്ക് തെറ്റൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ പറയാൻ ധൈര്യം ഒരു മനുഷ്യനുണ്ടാവുമെന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്റെ പേരാണ് ആരിഫ്. അള്ളാഹുവിനെ അറിയുന്നവർക്ക് ആരിഫ് എന്ന് പറയാം. സ്കൂളിൽ പോയിട്ട് പഠിച്ച് മദർസ പോയിട്ട് ദീനിയാത്തും അഖ്ലാഖും താരിഖും പഠിച്ചാൽ അവനക്ക് ആരിഫ് എന്ന് പറയൂല, അവനക്ക് ആരിഫ് എന്ന് പറയാം. അയാൾ വലിയ ആലിമാണ്, അങ്ങനെ പണ്ഡിതാന്നൊക്കെ പറയാ, നീട്ടി വേദ പറയാ. പണ്ഡിതനായാലും പള്ളിയിൽ ഇമാമത്ത് നിൽക്കാം, കാണാത്ത പോയിട്ട് കാണാത്ത പോയിട്ട് 2000 മടക്കിയിടാം, ഇതൊക്കെ ശരിയാണ് ആലിമന്. പക്ഷെ ആരിഫാണെങ്കിലോ ആലിമല്ല. അതുകൊണ്ട് അല്ലാഹുവിനെ അറിയുന്ന ഒരു ക്ലാസ് ഈ ക്ലാസ് അല്ലാഹുമായിട്ട് തരട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. 10 മിനിറ്റ് കൂടി പോയിട്ടുണ്ട്, ക്ഷമ ചോദിക്കുന്നു. തുടങ്ങാൻ 10 മിനിറ്റ് ലേറ്റ് ആയത് കൊണ്ടാണ് കറക്റ്റ് നമ്മൾ നിർത്തും. അടുത്ത ക്ലാസ് അടുത്ത ഖുർആൻ ക്ലാസ് December 12 വ്യാഴാഴ്ച 3 മണിക്കാണ്. December